വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി അല്ലദീ ഹദാന വമാ കുന്നാ നഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. നഹ്മദുഹു വനസ്തഈനുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആത്തി അഅ്മാലിനാ. മൻ യഹ്ദിഹില്ലാഹു ഫലാ മുദില്ല ലഹ് വമൻ യുദ്ലിൽ ഫലാ ഹാദിയ ലഹ്. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ്. അഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലു. അർസലഹു ബിൽ ഹുദാ വദീനിൽ ഹഖ് ലിയുദ്ഹിറഹു അലദ്ദീനി കുല്ലിഹി വലൗ കരിഹൽ മുശ്രിഖൂൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീം വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദുൻ മജീദ്. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل بدعة ضلالة وكل ضلالة في النار. يا أيها عليكم السلام يا ايها الذين امنوا اتقوا الله حق تقاته ولا تموتن الا وانتم مسلمون. اعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. والذين يقولون ربنا هب لنا من ازواجنا وذرياتنا قرة اعين واجعلنا للمتقين اماما. سنهم الله സഹോദരന്മാരെ, സഹോദരിമാരെ, സർവശക്തനായ പടച്ചതമ്പുരാന്റെ വിധികളും വിലക്കുകളും ജീവിതത്തിന്റെ എല്ലാ സമയങ്ങളിലും ഒറ്റക്കായിരിക്കുമ്പോഴും കൂട്ടത്തിലായിരിക്കുമ്പോഴും ലാഭത്തിലും നഷ്ടത്തിലും ആരോഗ്യത്തിലും രോഗത്തിലും സന്തോഷത്തിലും ദുഃഖത്തിലും എല്ലാ അവസ്ഥകളിലും അള്ളാഹുവിന്റെ വിധി വിലക്കുകൾ സൂക്ഷിച്ച് ജീവിക്കണം എന്ന് സ്നേഹപൂർവം ഓരോരുത്തരെയും ഉണർത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ഈ ഒരുമിച്ച് കൂടൽ പരലോകത്ത് ഉപകരിക്കുന്ന ഹസനാത്തുകളിൽ ഉൾപ്പെടുത്തി നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവിന്റെ സ്വർഗം ആഗ്രഹിച്ചും നരകത്തെ ഭയപ്പെട്ടും ജീവിക്കുന്ന മുത്തഖികളിൽ അള്ളാഹു നമ്മെ ഏവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ. കേരള നദുവത്തുൽ മുജാഹിദീന്റെ യുവജന വിഭാഗമായ ഇത്തിഹാദ് ശുബ്ബാനുൽ മുജാഹിദീൻ ആവിഷ്കരിച്ച് നടപ്പാക്കുന്ന പ്രബോധന പ്രവർത്തനങ്ങളുടെ കൂട്ടത്തിൽ എന്തുകൊണ്ടും ശ്രദ്ധേയമായ ഒരു സംരംഭമാണ് ഇസ്തിഖാമ എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു പ്രബോധന രീതി. ഇസ്തിഖാമയുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൽ പങ്കെടുക്കേണ്ടത് കുടുംബങ്ങളാണ്. ബാപ്പയും ഉമ്മയും മക്കളും സഹോദരങ്ങളും ഒരുമിച്ച് കൂടിയിരുന്ന് അള്ളാഹുവിന്റെ ദീനിനെക്കുറിച്ച് പറയുകയും കേൾക്കുകയും ജീവിതത്തിൽ പകർത്തുകയും ചെയ്യുക. ഓരോരുത്തർക്ക് സംഭവിക്കുന്ന അബദ്ധങ്ങൾ തിരുത്തിക്കൊടുക്കാൻ കുടുംബത്തിലെ മറ്റുള്ളവരെ ജാഗ്രതയുള്ളവരാക്കുക. അങ്ങനെ കുടുംബത്തിന്റെ കൂടെ സ്വർഗത്തിലേക്കുള്ള ഒരു സഞ്ചാരത്തിന് പാതയൊരുക്കുന്ന പ്രബോധന സംരംഭമാണ് ഇസ്തിഖാമ. അള്ളാഹുവിന്റെ അപാരമായ അനുഗ്രഹത്താൽ നമ്മുടെ മലപ്പുറത്ത് ആ സംരംഭം തുടക്കം കുറിക്കുകയാണ് എന്നാണ് ഞാൻ അറിഞ്ഞത്. അള്ളാഹു സുബ്ഹാനഹു വതആല തുടർന്നു കൊണ്ടുപോകുവാനും അവന്റെ ദീനിനെ ശരിയാംവണ്ണം മനസ്സിലാക്കുവാനും ജീവിതത്തിൽ പകർത്തുവാനും നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാവട്ടെ. വർത്തമാന കാലഘട്ടത്തിൽ ആധുനികമായ ഒരുപാട് സൗകര്യങ്ങൾ നമ്മുടെ ചുറ്റുപാടുകളിലൊക്കെ എമ്പാടും ഉണ്ട്. ഓരോ മിനിറ്റിലും ലോകത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ വ്യത്യസ്ത രാജ്യങ്ങളിൽ മനുഷ്യൻ പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങളാണ് നടത്തുന്നത്. ഈ കണ്ടുപിടുത്തങ്ങളൊക്കെയും മനുഷ്യ ജീവിതം സുഗമമാക്കാനും
മനുഷ്യ ജീവിതം എളുപ്പമുള്ളതാക്കുവാനുമുള്ള കണ്ടുപിടുത്തമാണ്. ഓരോ കണ്ടുപിടുത്തങ്ങൾക്കും രാജ്യങ്ങളും സംഘടനകളും വ്യക്തികളും കോടിക്കണക്കിന് രൂപയാണ് ഈ ലോകത്ത് ചെലവഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഓരോ കണ്ടുപിടുത്തങ്ങളും മനുഷ്യ ജീവിതത്തിന് വലിയ ഉപകാരം ചെയ്യുമെന്നാണ് അവർ നമ്മളോട് പറയുന്നത്. പക്ഷേ ഒരു കാര്യം പച്ച പരമാർത്ഥമായി നമുക്ക് പറയേണ്ടി വരും, മനുഷ്യന്റെ ജീവിതം ഓരോ ദിവസം അങ്ങോട്ട് പോകുന്തോറും അത് കൂടുതൽ പ്രയാസകരമായി തീരുന്ന ഒരവസ്ഥയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ പിതാക്കൾ ജീവിച്ചതുപോലെ അവർക്ക് പണമില്ലായിരുന്നു, അവർക്ക് മറ്റ് സൗകര്യങ്ങൾ കുറവായിരുന്നു, കോഴിക്കോട്ടേക്ക് എത്തണമെങ്കിൽ നടക്കണമായിരുന്നു, ഭക്ഷണത്തിന് വെറും ചോറും ചമ്മന്തിയും കഴിക്കേണ്ടി വരുമായിരുന്നു. ഇതൊക്കെ ആയിരുന്നെങ്കിലും അവരുടെ ജീവിതത്തിനുണ്ടായിരുന്ന സൗകര്യങ്ങളും ആ ജീവിതത്തിന്റെ സന്തോഷവും നമ്മുടെ ജീവിതത്തിൽ കിട്ടുന്നില്ല എന്ന് ഏകദേശം നമുക്ക് എല്ലാവർക്കും അറിയാം. ഓരോ ദിവസം മുന്നോട്ട് പോകുന്തോറും പുതിയ പുതിയ പ്രശ്നങ്ങളാണ് നമ്മുടെ ജീവിതത്തെ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ജീവിക്കുന്ന അത്രയും സുഖകരമാവുകയില്ല നമ്മുടെ മക്കൾ ജീവിക്കേണ്ടി വരുന്ന കാലഘട്ടമെന്ന് നമുക്ക് നല്ല ഉറപ്പുണ്ട്. നമ്മളൊക്കെ ജീവിച്ചതുപോലെ അത്ര സുഖകരമാവുകയില്ല നാളെ നമ്മുടെ കുട്ടികൾ ജീവിക്കേണ്ട ലോകത്തിന്റെ അവസ്ഥ എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പൊതുവെ നമ്മൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളെ നമുക്ക് പ്രധാനമായിട്ട് മൂന്ന് രൂപത്തിലേക്ക് വേർതിരിക്കാം. ഒന്ന്, നമ്മുടെ രാജ്യത്ത് രൂപപ്പെട്ടു വരുന്ന പ്രത്യേകമായ രാഷ്ട്രീയ അവസ്ഥകൾ, അത് നമ്മുടെ ജീവിതത്തിനെ ഒരിത്തിരി പ്രയാസകരമാക്കുമെന്ന് പത്രങ്ങളും വാർത്തകളുമൊക്കെ കാണുകയും വായിക്കുകയും ചെയ്യുന്ന നമുക്കെല്ലാവർക്കും ഒരു ബോധ്യമുണ്ട്. നമ്മൾ ജീവിച്ചതുപോലെ അത്ര സുഖകരമായി നമ്മുടെ മക്കൾക്ക് വരും തലമുറക്ക് ഈ നാട്ടിൽ ജീവിക്കാൻ കഴിഞ്ഞുകൊള്ളണമെന്നില്ല എന്ന ഒരു ഭയപ്പാട് പൊതുവെ ആളുകളുടെ മനസ്സിലുണ്ട്. അതിന് കാരണമാകുന്ന ചില വസ്തുതകളൊക്കെ നമ്മുടെ മുമ്പിൽ സംഭവിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. ഞാനത് രാഷ്ട്രീയം വിശദീകരിച്ചു പറയുന്നില്ല, നിങ്ങളൊക്കെ അതിനെപ്പറ്റി അറിവുള്ളവരാണ്. രണ്ടാമത്തേത്, നമുക്ക് മുമ്പിൽ കാലാവസ്ഥയിൽ വന്നുകൊണ്ടിരിക്കുന്ന മാറ്റങ്ങൾ, നമ്മളെ ഇത്തിരി ഉത്കണ്ഠപ്പെടുത്തുന്ന ഭയപ്പെടുത്തുന്ന മാറ്റങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ കഴിഞ്ഞ കാലവർഷത്തിൽ ഏറ്റവും കൂടുതൽ ആൾനാശവും ഏറ്റവും കൂടുതൽ ധനനഷ്ടവും ഉണ്ടായ പ്രദേശത്ത് നിന്നാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നത്. ഏറ്റവുമേറെ ആളുകൾ മരണപ്പെട്ട കവളപ്പാറ എന്ന സ്ഥലം എന്റെ നാട്ടിൽ നിന്ന് 2 കിലോമീറ്റർ ദൂരെയാണ്. ഒരുപാട് വീടുകൾ തകർത്തെറിയാൻ കാരണമായ ഉരുൾപൊട്ടൽ സംഭവിച്ച ആ പാതാർ എന്ന പ്രദേശം പിന്നെയും ഒരു 2 കിലോമീറ്റർ അപ്പുറത്താണ്. എന്റെ നാട് മുണ്ടേരിയാണ്. ഞങ്ങളുടെ നാടിൽ നിന്ന് ആ പുഴയുടെ നേരെ അക്കരയാണ് ഈ കവളപ്പാറ. അവിടുന്ന് ഒരു 2 കിലോമീറ്റർ ആണ് പാതാറിലേക്കുള്ള ദൂരം. ഈ രണ്ട് പ്രദേശങ്ങളും നിങ്ങളൊക്കെ ഒഴിവുണ്ടെങ്കിൽ കണ്ടവരുണ്ടാവും, ഇല്ലെങ്കിൽ ഒന്ന് കുടുംബത്തോടു കൂടെയൊക്കെ വന്നൊന്ന് കാണണം. ഈ ഭൂമിയിൽ നമ്മൾ എന്തുമാത്രം സുരക്ഷിതരാണ് എന്ന് നമ്മളെ ബോധ്യപ്പെടുത്തുന്ന ചില സംഗതികൾ ഉണ്ട് അവിടെ. നമ്മളൊക്കെ മനസ്സിലാക്കിയത് നമ്മളൊക്കെ ജീവിക്കുന്നത് കേരളത്തിലെ ഏറ്റവും സേഫ് സോണിലാണെന്ന, ഏറ്റവും സുരക്ഷിതമായ ഇടത്താണ് നമ്മൾ പാർക്കുന്നത് എന്നാണ് നമ്മളൊക്കെ മനസ്സിലാക്കി വെച്ചിരുന്നത്. ഇവിടെ വെള്ളപ്പൊക്കമില്ല, ഇവിടെ കൊടുങ്കാറ്റില്ല, ഇവിടെ പേമാരിയില്ല, ഇവിടെ ഭൂമികുലുക്കങ്ങളില്ല, അഗ്നിപർവ്വതങ്ങളില്ല, കലാപങ്ങളില്ല, ലഹളകളില്ല. ഇങ്ങനെയൊക്കെ പത്രത്തിൽ വായിക്കുമ്പോൾ നമ്മൾ ആ പേജുകൾ വേഗം വേഗം മറിച്ചു കളയും. കാരണം നമ്മളുമായി ബന്ധമില്ലാത്ത വസ്തുക്കളാണത്. നമ്മൾ ജീവിക്കുന്ന നാട്ടിൽ കഠിനമായ തണുപ്പില്ല, കൊന്നുകളയുന്ന ചൂടില്ല, തൊണ്ട വരളുന്ന വരൾച്ചയില്ല. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കി വെച്ച കാര്യങ്ങളായിരുന്നു. എന്നാൽ ആ വിശ്വാസങ്ങളെയൊക്കെ അട്ടിമറിച്ചുകൊണ്ടാണ് ഏത് സമയത്തും വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകേണ്ട ഒരു ജനവിഭാഗമാണ് നമ്മളെന്ന് നമ്മളെ ബോധ്യപ്പെടുത്തുന്ന രൂപത്തിലാണ് കാലാവസ്ഥയിൽ വലിയ മാറ്റമുണ്ടായത്. പൊതുവെ മണ്ണിടിഞ്ഞപ്പോ നമ്മുടെ നാട്ടിലൊക്കെ പത്രങ്ങളും അതേപോലെ തന്നെ മാധ്യമങ്ങളുമൊക്കെ പറഞ്ഞത് മനുഷ്യന്റെ കടന്നുകയറ്റമാണ് മണ്ണിടിച്ചും അതേപോലെ തന്നെ പാറ പൊട്ടിച്ചുമൊക്കെ മനുഷ്യന്റെ ഇടപെടലാണ് ഇതിന് കാരണം. സത്യത്തില് ആ കവളപ്പാറയൊക്കെ പോയ ആൾക്കാർക്കറിയാം, അവിടെ ഒരു പാറക്കൂറിയില്ല, അവിടെ ഒന്നുമില്ല, മനുഷ്യന്റെ ഒരു കടന്നുകയറ്റമല്ല.
അവിടെ ആരും ഖനനം നടത്തിയിട്ടില്ല, വലിയ കെട്ടിടങ്ങൾ ഉണ്ടാക്കിയിട്ടില്ല, അവിടെ കായൽ നികത്തിയിട്ടില്ല, അവിടെ കുന്ന് ഇടിച്ചിട്ടില്ല. മനുഷ്യന്റെ ഒരു കടന്നുകയറ്റവുമില്ലാത്ത ഒരു കുന്നാണ് മുത്തപ്പൻ മല. അതിന്റെ ഒരു ഭാഗമാണ് ഒന്നായിട്ട് ഇടിഞ്ഞു വന്നത്. അവിടെ വീണ്ടും നമ്മളെ അമ്പരപ്പിക്കുന്ന ചില സംഗതികൾ ഉണ്ടായി. ഒരു അര കിലോമീറ്റർ അപ്പുറത്ത് നിന്നാണ് ആ മണ്ണിടിഞ്ഞത്. ഒരു അര കിലോമീറ്റർ അപ്പുറത്ത് നിന്ന് ഇടിഞ്ഞ മണ്ണ്, ആ മണ്ണ് താഴെ എത്താൻ പരമാവധി എത്ര സമയം വേണ്ടിവരും? ഒരു അര കിലോമീറ്റർ മേലെ ഒരു കുന്നിന്റെ മേലെ നിന്ന് മണ്ണിടിഞ്ഞിട്ട് ആ മണ്ണ് ഇങ്ങോട്ട് താഴേക്ക് എത്താൻ എത്ര സമയം വേണ്ടിവരും? ഒരു 5 മിനിറ്റ്, 10 മിനിറ്റ്. എന്നാൽ ആ കുന്നിന് താഴെ 59 ആളുകൾ മരണപ്പെട്ടപ്പോ 49 ആളുകളെ നമുക്ക് കിട്ടി. ബാക്കിയുള്ളവര് ആ മണ്ണിന്റെ ഉള്ളിലുണ്ട് എന്ന് വിചാരിച്ച് അവർ മരിച്ച സർട്ടിഫിക്കറ്റും കലക്ട്രേറ്റിൽ നിന്ന് ബന്ധുക്കൾക്ക് കിട്ടി. പക്ഷേ ആ മണ്ണിന്റെ അടിയിൽ നിന്ന് മണ്ണുമാന്തി യന്ത്രങ്ങൾ കൊണ്ട് മണ്ണ് നീക്കി നീക്കി അതിന്റെ ഉള്ളിൽ നിന്ന് മയ്യത്തുകൾ വേർപ്പെടുത്തിയെടുത്തപ്പോ അമ്പരപ്പിക്കുന്ന ചില കാഴ്ചകൾ കണ്ട്. ഒരമ്മയുടെ കൈത്തണ്ടയിൽ തലവെച്ച്, അമ്മയുടെ നെഞ്ചിലേക്ക് മുഖം ചേർത്ത് വെച്ച് മുല കുടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കുട്ടി മണ്ണ് മാറ്റിയപ്പോ അങ്ങനെ തന്നെയാ കിട്ടിയത്. ആ കുട്ടിയുടെ ചുണ്ടുകൾക്കിടയിൽ ആ അമ്മയുടെ മുലക്കണ്ണുണ്ടായിരുന്നു. ഒരു ശബ്ദം കേട്ട് ഒന്ന് നെട്ടിയിരുന്നെങ്കിൽ ആ കുട്ടിയുടെ വായും അമ്മയുടെ നെഞ്ചും അകന്നു പോകുമായിരുന്നു. അര കിലോമീറ്റർ അപ്പുറം പൊട്ടിയ ആ മണ്ണ് താഴ്വരയിലെത്തിയപ്പോൾ ഒരു കുട്ടിക്ക് അവന്റെ ചുണ്ടിനിടയിലുള്ള തന്റെ അമ്മയുടെ മുലക്കണ്ണൊന്ന് തുപ്പാൻ ആ കുട്ടിക്ക് സമയം കിട്ടിയില്ല. അതിന്റെ പെട്ടെന്ന് തീർന്നത്. തൊട്ടപ്പുറത്ത് മണ്ണുമാന്തിയപ്പോ കണ്ട കാഴ്ച അതിലേറെ അത്ഭുതകരമായ കാഴ്ച. ഒരു മോട്ടോർ സൈക്കിളിൽ ഒരു ചെറുപ്പക്കാരൻ ഹെൽമറ്റൊക്കെ വെച്ച്, മഴ കൊള്ളാത്തതിന്റെ കോട്ടൊക്കെ വെച്ച്, തന്റെ കൈ ആ മോട്ടോർ സൈക്കിളിന്റെ ഹാൻഡിൽ ബാറിൽ പിടിച്ച് ഒരു കാല് നിലത്ത് കുത്തിയിട്ട് ആ മോട്ടോർ സൈക്കിൾ അങ്ങനെ നിൽക്കുക. മണ്ണ് കോരിയപ്പോഴും അതേ നിർത്താം. ഒന്ന് അനങ്ങിയിരുന്നെങ്കിൽ ഒന്ന് വീഴുമായിരുന്നില്ലേ ആ ബൈക്ക്? ഒന്ന് അനങ്ങിയിരുന്നെങ്കിൽ അയാൾ ബൈക്കിൽ നിന്ന് വീഴുമായിരുന്നില്ലേ? ആ ബൈക്കിന് വീഴാൻ പോലുമുള്ള സമയം കൊടുക്കാതെ അവർക്കു മേലെ ആ മണ്ണ് സെറ്റായി പോയി സെക്കൻഡുകൾ കൊണ്ട്. പോസ്റ്റ്മോർട്ടം നടന്നത് നമ്മുടെ പോത്തുകല്ലിലെ മുജാഹിദ് പള്ളിയിൽ വെച്ചാണ്. പോസ്റ്റ്മോർട്ടം നടത്തിയ ഡോക്ടർമാർ പറഞ്ഞത് എല്ലാ ആളുകളും 3 സെക്കൻഡിന്റെയും 15 സെക്കൻഡിന്റെയും ഇടക്ക് മരിച്ചിട്ടുണ്ട്. പെട്ടെന്ന്, വളരെ പെട്ടെന്ന്. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല ബോധ്യപ്പെടുത്തിയ ഒരു സംഗതിയുണ്ട്. യാ അയ്യുഹൽ ഇൻസാൻ, മനുഷ്യരെ, അൻതുമുൽ ഫുഖറാഉ ഇലല്ലാഹ്, നിങ്ങളൊക്കെ പടച്ച റബ്ബിന്റെ മുമ്പിൽ വെറും ഫുഖറാക്കളാണ്. ഒക്കെ നിങ്ങളെല്ലാവരും ഫക്കീറന്മാരാണ്. ഫക്കീർ എന്ന് പറഞ്ഞ ആരാ നിങ്ങള്? ഫക്കീർ, മിസ്കീന് രണ്ട് വേർതിരിവുണ്ട്. രണ്ടു കൂട്ടരെയും നമ്മൾ സാധു എന്നാ വിളിക്കുക. എന്നാ മിസ്കീൻ എന്ന് പറഞ്ഞ സാധു ആരാന്നറിയോ? സ്വന്തം പ്രാരാബ്ധങ്ങള് മറ്റുള്ളവരെ അറിയിക്കാതെ കഷ്ടപ്പെട്ട് ജീവിക്കുന്ന സാധുവാണ് മിസ്കീൻ. ഫക്കീർ എന്ന് പറഞ്ഞാല് യാചകൻ എന്നാണ് ആ വാക്കിന്റെ അർത്ഥം. സ്വന്തം ബുദ്ധിമുട്ടും കഷ്ടപ്പാടും മറ്റുള്ളവരോട് വിളിച്ചു പറഞ്ഞ് അവരുടെ സഹായങ്ങള് ചോദിച്ചു വാങ്ങി അതുകൊണ്ട് ജീവിക്കുന്ന സാധുവാണ് ഫക്കീർ. നമ്മളെ അള്ളാഹു വിശേഷിപ്പിച്ചത് അൻതുമുൽ ഫുഖറാ, നിങ്ങളൊക്കെ ഫക്കീറന്മാരാണ്. ഒരു കഴിവും നമുക്കില്ല. ഈ വെള്ളപ്പൊക്കം ഉണ്ടാവുക, മണ്ണിടിച്ചിലുണ്ടാവുക, ഈ ഭൂമി കുലുങ്ങുക, അപ്പോഴൊക്കെ നമ്മുടെ ഭരണാധികാരികള് പത്രസമ്മേളനം വിളിച്ച് നമ്മളോടൊരു കാര്യം പറയാറുണ്ട്. ഒന്നുകൊണ്ടും ഭയപ്പെടേണ്ട, നമ്മുടെ ഡിസാസ്റ്റർ മാനേജ്മെന്റ് അത്യാഹിതങ്ങളെ കൈകാര്യം ചെയ്യാനുള്ള നമ്മുടെ സംവിധാനമുണ്ടല്ലോ, അത് വളരെ ശക്തമാണെന്നാണ് ഗവൺമെന്റുകൾ പറയാറ്. പക്ഷേ ഒരു സംവിധാനത്തിനും നമ്മെ ഒരു നിലക്കും സഹായിക്കാനോ രക്ഷപ്പെടുത്താനോ കഴിയില്ല എന്ന് നമ്മുടെ ചുറ്റുപാടുകൾ നമ്മളെ ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുക. നമ്മുടെ പരിസ്ഥിതിയിലുണ്ടാകുന്ന ഈ മാറ്റം വരുന്ന കാലത്തെ നമ്മുടെ ജീവിതത്തെ ഒന്നുകൂടി ദുഷ്കരമാക്കും. ഇനിയും മഴ പെയ്യും, ആ മഴവെള്ളം നമ്മുടെ വീടുകളിലേക്ക് കയറി വരും, ചളിയും മണ്ണും കൊണ്ട് നമ്മുടെ വീടുകളെ നിറക്കും.
ഇത് നമ്മുടെ നാട്ടിൽ മാത്രമല്ല, ഉത്തരേന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും, ബീഹാറിലും ആസാമിലും അതേപോലെ ബ്രഹ്മപുത്രയുടെ തീരങ്ങളിലൊക്കെ നിരന്തരം പ്രളയമുണ്ടാവുക. അവിടുത്തെ വീടുകളൊക്കെ നാല് കാലിന്റെ മേലെങ്ങനെ പലകയിട്ടിട്ടാ അതിൽ ആൾക്കാർ കിടന്നുറങ്ങാറ്. അവർക്ക് തേക്കിന്റെ കട്ടില് വേണ്ട, ഈട്ടിയുടെ കട്ടില് വേണ്ട, അതൊന്നും വേണ്ട. കാരണം അതൊക്കെ അവരുടെ ജീവിതത്തിന് ഭാരമാണ്. നമ്മുടെയൊക്കെ നാട്ടില് വീട്ടിലേക്ക് വെള്ളം കയറിയിട്ട് ആകെ ചളി കയറിയപ്പോ ആ വീട് ശുദ്ധീകരിക്കാൻ വന്നപ്പോ കാണുന്ന കാഴ്ചകള് അത്ഭുതകരമായ കാഴ്ചയല്ലേ? വീടിന്റെ ഷോക്കേഴ്സിലൊക്കെ ഉണ്ടായിരുന്ന മനോഹരമായ പാത്രങ്ങളും പ്ലേറ്റുകളൊക്കെ നമ്മുടെ കുട്ടികള് പലപ്പോഴും കരഞ്ഞിരുന്നു, ഉമ്മ എനിക്ക് ആ പ്ലേറ്റിൽ ചോറ് തരുമോ? ഏ തരൂല, അത് ഗസ്റ്റ് വരുമ്പം കൊടുക്കാനുള്ളതാണ്. ആ പ്ലേറ്റ് ഒക്കെ കണ്ടപ്പം ആകെ മണ്ണിൽ പൂന്തിയിട്ട് ഒരു മൂന്നാല് കഷ്ണമായിട്ട് വീടിന്റെ മൂലൊക്കെ കിടക്കുന്നു. വില കൂടിയ കട്ടിലുകള്, സോഫകള്, ബെഡുകള്, വീട്ടിലെ സകല വസ്തുക്കളും വലിച്ചെറിയേണ്ടി വന്നില്ലേ? പല വീട്ടിലേക്കും നമ്മൾ വീണ്ടും ചെന്നിട്ട് കട്ടില് വേണോ ചോദിക്കുമ്പോ വീട്ടുകാർ പറയണേ, കട്ടില് വേണ്ട, ഞങ്ങൾക്ക് കിടക്ക മതി. കാരണം എന്താ അറിയോ, മൂന്നും നാലും വട്ടം പിന്നെയും വെള്ളം ഓലമ്പരപ്പിടിക്ക വന്നുകാണ്ട് ഇറങ്ങിപ്പോയിക്കണ്. ഇനിയും വെള്ളം കയറുമ്പോ ആ കട്ടിലൊന്നും വലിച്ചൊഴിവാക്കാൻ നടക്കൂല, അതുകൊണ്ട് ഞങ്ങൾക്ക് കട്ടില് വേണ്ട, നിലത്ത് വിരിച്ച് കിടക്കാൻ പറ്റുന്ന കിടക്ക മതി എന്നാ പറഞ്ഞത്. അത്രത്തോളം നമ്മൾ ആളുകൾ മാറി. നാളെ ഒരുപക്ഷെ നമ്മുടെ മക്കള് ഈ വീടൊക്കെ ഉപേക്ഷിച്ച് കാലുകളിൽ ഉയർന്നു നിൽക്കുന്ന മേലെ പലകയിട്ട് അതിൽ പാർക്കുന്ന അവസ്ഥയിലേക്ക് നമ്മുടെ മക്കൾ മാറിയേക്കാം. കാരണം കാലാവസ്ഥ ആ രൂപത്തിലേക്കാണ് മാറിക്കൊണ്ടിരിക്കുന്നത്. രണ്ടാമത്തെ മാറ്റം. മൂന്നാമത്, നമ്മൾ അഭിമുഖീകരിക്കുന്ന പ്രതിസന്ധി സാമ്പത്തികമായ ഒരു പ്രതിസന്ധിയാണ്. ഇതൊരു ഒരു എന്താ പറയുക, മാന്യതയല്ല, ഇതൊരു തകർച്ചയാണ്. നമ്മുടെ നാടിന്റെ പഴയകാലത്തെ വരുമാനം കച്ചവടവും ചെറിയ ചെറിയ കയറ് വ്യവസായം പോലുള്ള വ്യവസായങ്ങളും അതേപോലത്തെ കൃഷിയുമായിരുന്നു. 1980കൾക്ക് ശേഷം അത് ഗൾഫ് പണത്തിന്റെ ഒഴുക്കിലേക്ക് വഴിമാറി. 2000 ആയപ്പോ അത് IT മേഖലയിൽ, ഇൻഫർമേഷൻ ടെക്നോളജിയിൽ മലയാളികൾ നേടിയെടുത്ത ആ സമ്പത്തിന്റെ മെച്ചം നമ്മുടെ നാടിന് കിട്ടി. പക്ഷേ 2020 ആകുമ്പോ ഇനി നമ്മുടെ നാടിന്റെ വരുമാന മാർഗം എന്തായിരിക്കും? കച്ചവടാവോ? കൃഷിയാവോ? ഗൾഫാവോ? IT ആവോ? ഇതൊന്നും ആവൂല. നമ്മുടെ മക്കള് വളർന്ന് വലുതായി അവർ ഉപജീവനത്തിന്റെ വഴി തേടുന്ന ഒരു കാലത്ത് അവരുടെ വരുമാന മാർഗം എന്തായിരിക്കും എന്നതിനെ കുറിച്ച് ഒരു സാമ്പത്തിക ശാസ്ത്രജ്ഞനും ഒരു വസ്തു പറയാൻ പറ്റൂല. എന്റെ കുട്ടിക്ക് ഇന്ന് 18 വയസ്സായി. ഒരു 10 കൊല്ലം കഴിഞ്ഞ് അവൻ സ്വയം ജീവിതത്തിന്റെ വരുമാനം തേടേണ്ട ഒരു കാലമാകുമ്പോ അവൻ പണമുണ്ടാക്കാൻ ഉപയോഗിക്കുന്ന മാർഗം, അവന്റെ കുടുംബത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ അവൻ ഉപയോഗിക്കുന്ന മാർഗം എന്തായിരിക്കുമെന്ന് എനിക്ക് ഒരു പിടുത്തമല്ല. പിന്നെ ഒരൊറ്റ പ്രതീക്ഷയുള്ളൂ, അള്ളാഹു ജീവൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ അള്ളാഹു അന്നം കൊടുക്കും, അതിനെന്തെങ്കിലും ഒരു മാർഗം പടച്ചോൻ കൊടുത്തോളും എന്ന് വിചാരിക്കല്ലാതെ ഇന്ന രൂപത്തിലായിരിക്കും എന്റെ മക്കൾ ജീവിക്കുക എന്ന് പറയാൻ പറ്റാത്ത ഒരു സാമ്പത്തിക അവസ്ഥയിലേക്ക് നമ്മുടെ നാടിന്റെ അല്ല ലോകത്തിന്റെ മുഴുവനും സാമ്പത്തിക വ്യവസ്ഥിതി മാറുന്നുണ്ട്. നമ്മുടെ വീടിന്റെ ഉള്ളില് വിശപ്പ് കൊണ്ട് കരയുന്നവന്റെ കരച്ചിൽ നമ്മൾ കേൾക്കും. കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് ഐക്യരാഷ്ട്രസഭയുടെ ലോക ഭക്ഷ്യദിനമുണ്ടായിരുന്നു. ആ ലോക ഭക്ഷ്യദിനത്തില് ഐക്യരാഷ്ട്രസഭ പറഞ്ഞ ഒരു കണക്ക് പ്രകാരം ലോകത്തിലെ ആകെയുള്ള 800 കോടി മനുഷ്യന്മാരിൽ 80 കോടി മനുഷ്യന്മാർ അഥവാ 10% ആളുകൾ പട്ടിണി കിടക്കുന്നവരാണ്. തടി കുറക്കാൻ വേണ്ടി പട്ടിണി കിടക്കല്ല, അവർ പട്ടിണി കിടക്കുന്നത് ഭക്ഷണം കിട്ടാത്തത് കൊണ്ടാ. ഞങ്ങൾക്ക് കഴിക്കാനുള്ള ഭക്ഷണം എവിടെ കിട്ടുമെന്നറിയാതെ, അടുത്ത നേരത്തെ ഭക്ഷണം എപ്പോഴാണ് കിട്ടുക എന്നറിയാതെ വിശപ്പിന്റെ വിളി, വിശപ്പിന്റെ വേദന അനുഭവിക്കുന്ന 80 കോടി മനുഷ്യന്മാർ ലോകത്തുണ്ട് എന്ന് ഐക്യരാഷ്ട്രസഭയുടെ കണക്ക്. നാളെ നമ്മുടെ വീട്ടിന്റെ ഉള്ളിൽ നിന്നും ആ വിശപ്പിന്റെ വിളി ഒരുപക്ഷെ നമ്മൾ കേട്ടേക്കാം. ഉമ്മ ചോറുണ്ടോ? ഉമ്മ കഞ്ഞിയുണ്ടോ? എനിക്ക് വിശക്കുന്നുണ്ട്, എനിക്ക് തിന്നാൻ എന്തെങ്കിലും തരണം എന്ന് വിളിച്ചു പറയുന്ന ഒരു ശബ്ദം നമ്മുടെ വീടിന്റെ ഉള്ളിൽ നിന്ന് നമ്മൾ കേട്ടേക്കാം ഒരുപാട് വൈകാതെ. അതുകൊണ്ട് കുടുംബമാണല്ലോ, കൃത്യമായി ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. വരവുകൾ പതുക്കെ പതുക്കെ ചുരുങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്, പല വരവുകളും നിലച്ചിട്ടുണ്ട്, ചെലവുകൾ കൂടുകയാണ്. ആ ചെലവുകൾ നിയന്ത്രിക്കേണ്ടതുണ്ട്. നമ്മുടെ കുട്ടി, ബാപ്പ 100 രൂപ തരുമോ എന്ന് ചോദിച്ചാലേ, നമ്മൾ 500 രൂപ കൊടുത്ത് ബാക്കി 400 നമ്മൾ ചോദിച്ചിട്ടില്ല.
500 ചോദിച്ച കുട്ടിക്ക് നമ്മൾ 2000 നോട്ടാ കൊടുത്തത്, 1500 നമ്മൾ ചോദിച്ചിട്ടില്ല, അവരറിഞ്ഞിട്ടില്ല പണത്തിന്റെ പ്രശ്നത്തെ കുറിച്ച്. എന്നാൽ ഇനി നമ്മൾ അവരെ ബോധ്യപ്പെടുത്തണം, ഇല്ലെങ്കിൽ ഒരു നാള് അവരും നമ്മളും തെറ്റും. പണ്ട് വാപ്പ അങ്ങനെ അല്ലായിരുന്നു, വാപ്പ ചോദിക്കുന്നത് തന്നിരുന്നു, ഇപ്പൊ വാപ്പ തരുന്നില്ല എന്ന് പറഞ്ഞ് തെറ്റുന്ന ഒരവസ്ഥ വരാതിരിക്കാൻ മക്കൾക്ക് കുടുംബത്തിലുള്ളവർക്ക് നമ്മൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തി കൊടുക്കണം. വരവുകൾ നിലക്കുന്നുണ്ട്, വരവിന്റെ വഴികൾ കുറഞ്ഞു വരുന്നുണ്ട്, ഓരോ വാതിലുകൾ അടഞ്ഞടഞ്ഞു വരുന്നുണ്ട്, അതുകൊണ്ട് ജീവിതത്തെ ഒന്ന് ക്രമീകരിക്കേണ്ടതുണ്ട് എന്ന് പറയണം. ഈ പ്രതിസന്ധികൾക്ക് മുമ്പിലൊക്കെ നിൽക്കുമ്പോഴും ഒരു മുസ്ലിമായ മനുഷ്യന്റെ കാഴ്ചപ്പാട് എന്തായിരിക്കണം എന്നതിനെ കുറിച്ചാണ് ഇന്നത്തെ ഈ വിഷയത്തിന്റെ തലക്കെട്ടിന്റെ ഭാഗമായിട്ട് എനിക്ക് നിങ്ങളോട് സംസാരിക്കാനുള്ളത്. സാധാരണയായി നമ്മൾ പറയാറുണ്ട്, ജീവിതം, ജീവിതത്തിന്റെ അവസ്ഥകൾ അത് പ്രതികൂലമായി കൊണ്ടിരിക്കുകയാണ്. ജീവിതത്തിൽ നമ്മുടെ മുമ്പിലുള്ള ഓരോ അവസ്ഥകളും പ്രതികൂലമായി കൊണ്ടിരിക്കുകയാണ്. സാമ്പത്തിക രംഗം പ്രതികൂലമാണ്, രാഷ്ട്രീയ രംഗം പ്രതികൂലമാണ്, ചുറ്റുപാടുകൾ പ്രതികൂലമാണ്. എന്താ പ്രതികൂലം എന്ന് പറഞ്ഞാല്, അനുകൂലം എന്ന പദത്തിന്റെ വിപരീതമാണ് പ്രതികൂലം. നമ്മുടെ ജീവിതത്തിന്റെ ശരിയായ ഒഴുക്കിന്, നമ്മുടെ ജീവിതത്തിന്റെ നന്മക്ക് ഗുണത്തിന് ചില സാഹചര്യങ്ങൾ എതിരാകുമ്പോൾ നമ്മൾ അതിനെ പ്രതികൂലം എന്ന് വിളിക്കും. എന്നാൽ ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ച് ഈ പറയപ്പെട്ട അവസ്ഥകളൊന്നും അവന്റെ ജീവിതത്തിനെ പ്രതികൂലമാക്കുന്നില്ല. കാരണം എന്തറിയോ, അവന്റെ ജീവിതത്തിൽ ഏത് പ്രയാസങ്ങൾ ഉണ്ടായാലും അതൊക്കെ അനുകൂലമാറ്റാൻ കഴിയുന്നവനാണ് ഒരു സത്യവിശ്വാസി. എങ്ങനെ? ജീവിതത്തിൽ മറ്റുള്ളവരൊക്കെ പ്രതികൂലം എന്ന് വിളിക്കുന്ന സാഹചര്യങ്ങളെ അനുകൂലമെന്ന് വിളിക്കുവാൻ സാധിക്കുന്ന ഒരേ ഒരു മനുഷ്യൻ ഈ ലോകത്ത് സത്യവിശ്വാസിയാണ്. എന്റെ കച്ചവടം നല്ല ലാഭത്തിലോടിയുന്ന കച്ചവടാ, ഇപ്പൊ കച്ചവടം നഷ്ടത്തിലായി. സാധാരണ ആൾക്കാർ പറയും സാമ്പത്തിക രംഗം പ്രതികൂലമാവുകയാണ്, പക്ഷെ ഒരു വിശ്വാസിയെ സംബന്ധിച്ച് ആ നഷ്ടം അവന്റെ ജീവിതത്തിനെ പ്രതികൂലമായി ബാധിക്കുന്നില്ല. നല്ല ആരോഗ്യമുള്ള മനുഷ്യൻ പെട്ടെന്ന് രോഗിയായി, ആ രോഗം അവനെ പ്രതികൂലമായി ബാധിക്കുന്നില്ല. നല്ല സന്തോഷത്തോടെ ജീവിച്ചിരുന്ന കുടുംബം പെട്ടെന്ന് ഒരു കുടുംബനാഥന്റെ മരണത്തോടുകൂടി ആ കുടുംബത്തിന്റെ മുന്നോട്ടുള്ള യാത്ര പ്രതികൂലമായി മാറുക, പക്ഷെ ഒരു സത്യവിശ്വാസിയുടെ കുടുംബമാണെങ്കിൽ അതവന് പ്രതികൂലമാകുന്നില്ല. നിങ്ങളൊക്കെ നമ്മൾ മദ്രസയിലൊക്കെ പണ്ട് പഠിച്ച ഒരു ഹദീസ് ഉണ്ടല്ലോ, ഇപ്പോഴും പഠിക്കലുണ്ട് നമ്മുടെ കുട്ടികളൊക്കെ, ക്ഷമ എന്ന പാഠം പഠിക്കുമ്പല്ലേ, അജബല്ലി അംറിൽ മുഅ്മിൻ, സത്യവിശ്വാസിയുടെ കാര്യം അത്ഭുതമാണ്. ശരിക്കും കേൾക്കണം, ബാപ്പി മക്കളും ഉമ്മയൊക്കെ കേൾക്കണം, സത്യവിശ്വാസിയുടെ കാര്യം അത്ഭുതമാണ്. എന്താണ് അത്ഭുതം? അവന്റെ ജീവിതത്തിൽ ഖൈറ് സംഭവിച്ചാലും അവന്റെ ജീവിതത്തിൽ ഷെറ് സംഭവിച്ചാലും, അഥവാ അവന്റെ ജീവിതത്തിൽ നല്ലത് സംഭവിച്ചാലും അപകടകരമായ കാര്യങ്ങൾ സംഭവിച്ചാലും ഇത് രണ്ടും അവന് ഒരേപോലെ ഗുണകരമാണ്. മനസ്സിലായില്ല? ഇന്ന് എന്റെ കട പൂട്ടിയിട്ട് ഞാൻ കണക്ക് കൂട്ടി വീട്ടിക്ക് നടന്നു പോകുമ്പോ വലിയ സന്തോഷത്തിലാ, കാരണം എന്റെ കട തുടങ്ങിയിട്ട് ആദ്യമായിട്ട് ഇന്ന് 500,000 രൂപ എനിക്ക് ലാഭമുണ്ട്, 500,000 രൂപ ലാഭമുണ്ട്. ആ സന്തോഷത്തോടെ വീട്ടിക്കെത്തിയിട്ട് രാത്രി കിടന്നുറങ്ങി ഒരു 1:30 മണിയായപ്പോണ്ട് എന്റെ മൊബൈലിലേക്ക് നിൽക്കാത്ത കോള് നോക്കുമ്പോ എന്റെ കടന്റെ തൊട്ട് വേക്കല് പാർക്കുന്ന ആളാ. എന്തേ ദേഷ്യം പിടിച്ചു കാണ്ട് ഫോൺ എടുത്ത് നോക്കുമ്പോ അയാൾ പറയണേ, വേം പേരി നിങ്ങളെ കടക്ക് തീ പിടിച്ചിക്കണ്. ഓടി വന്ന് നോക്കുമ്പോണ്ട് ഫയർഫോഴ്സുകാരൊക്കെ തീ കെടുത്തുന്ന്, പക്ഷെ കടന്റെ ഒരു അഡ്രസ്സും ഇല്ല, അപ്പുറത്തെ റൂമിലേക്ക് വ്യാപിച്ചിട്ടില്ല എന്ന് മാറിയാൽ എന്റെ കട കത്തി തീർന്നിട്ടുണ്ട്. ഒരു 500,000 രൂപ ലാഭം കിട്ടിയത് എനിക്ക് എന്തുമാത്രം ഗുണകരമായിരുന്നോ അതുപോലെ തന്നെ എനിക്ക് ഗുണകരമാണത്രേ എന്റെ കട കത്തിപ്പോയതും. എനിക്ക് ഗുണകരമാക്കി മാക്കാൻ പറ്റും അല്ലേ? എന്റെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഏത് കാര്യം, ഇൻ അസാബത്തു സറാ ശക്കറ, അവന്റെ ജീവിതത്തിൽ ഗുണപരമായ കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ അവൻ അള്ളാഹുവിനോട് നന്ദി കാണിക്കും, അപ്പൊ അള്ളാഹു അവന് കൂലി കൊടുക്കും. ഇനി അവന്റെ ജീവിതത്തിൽ പ്രയാസകരമായ കാര്യങ്ങൾ സംഭവിക്കുമ്പോഴോ അവൻ ക്ഷമിക്കും, അപ്പോഴും അള്ളാഹു അവന് കൂലി കൊടുക്കും. മനസ്സിലായോ? അതുകൊണ്ടാണ് സത്യവിശ്വാസിന്റെ കാര്യം അത്ഭുതം എന്ന് പറഞ്ഞേ. ഓനൊരു കുട്ടി ജനിച്ചാൽ അൽഹംദുലില്ലാ, ഓന് കൂലിയ. ഓന്റെ കുട്ടി മരിച്ചാലോ ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, അപ്പോഴും ഓന് കൂലിയ.
ഓന്റെ ജീവിതത്തില് നല്ല ആരോഗ്യമുള്ള സമയത്തോ അള്ളാഹു കൂലി കൊടുക്കുകയാണ്. ഒരപകടം പറ്റി തളർന്നു കിടന്നാലും ഓന്റെ ജീവിതത്തിൽ നഷ്ടമല്ല, ആ തളർന്നുള്ള കിടത്തം പോലും അവന്റെ ജീവിതത്തിൽ ഗുണകരമാണ് എന്നർത്ഥം. അതുകൊണ്ട് എന്റെ മുമ്പിൽ ഇരിക്കുന്ന പ്രിയപ്പെട്ട കുടുംബങ്ങളെ, നമ്മുടെ മുമ്പിൽ വന്ന് ഭവിക്കുന്ന ഏതൊരു പ്രതിസന്ധിയെയും ആ പ്രതിസന്ധി എന്ന പദം മാറ്റിയിട്ട് ആ സംഭവങ്ങളെ നമുക്ക് അനുകൂല ഘടകങ്ങളാക്കി മാറ്റിയെടുക്കാൻ സാധിക്കണം. അത് ചെയ്യുമ്പോഴാണ് നമ്മൾ ഈ ലോകത്ത് ബുദ്ധിമാന്മാരായ കഴിവുള്ള നല്ല മനുഷ്യന്മാരായിട്ട് മാറുക. അതിനെന്താണ് നമ്മൾ ചെയ്യേണ്ടത്? ഈ ലോകത്ത് നമ്മൾ ജീവിക്കുന്ന പ്രയാസകരമായ ഈ സാഹചര്യത്തിലും നമ്മുടെ മനസ്സിന്റെ ഏറ്റവും വലിയ സ്വപ്നമായ സ്വർഗപ്രവേശനത്തിലേക്കുള്ള വഴി എങ്ങനെയാണ് നമ്മൾ വെട്ടിയുണ്ടാക്കുക, അതിനെക്കുറിച്ചാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ലോകത്ത് നമുക്ക് പ്രത്യേകിച്ച് നഷ്ടപ്പെടാനൊന്നുമില്ല. എന്തൊക്കെ ഈ ലോകത്ത് നമുക്കുണ്ടെങ്കിലും അതൊന്നും കൊണ്ടുപോകാതെ തനിച്ച് റബ്ബിന്റെ മുമ്പിലേക്ക് പോകുന്നവരാണ് നമ്മൾ. ആ റബ്ബിന്റെ മുമ്പിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് നമ്മുടെ കുടുംബത്തെ തിരിച്ചു കിട്ടണം, സന്തോഷത്തോടെ ജീവിക്കാൻ പറ്റണം. അതാണ് നമ്മുടെ ജീവിതത്തിലെ സ്വപ്നം. ഞാൻ നിങ്ങൾക്കൊരു ചരിത്രം പറഞ്ഞുതരാം. മുഅത്താ യുദ്ധം നടക്കുകയാണ്. മുഅത്താ യുദ്ധം എന്ന് പറയുന്നത് മുസ്ലിങ്ങളെ സംബന്ധിച്ച് ഏറെ പ്രയാസകരമായ ഒരു യുദ്ധമാണ്. ഒന്ന്, കുറെ ദൂരെയാണ് യുദ്ധം. രണ്ട്, ശത്രുക്കൾ വളരെ ശക്തരാണ്. മൂന്ന്, മുസ്ലിങ്ങളുടെ ഭാഗത്ത് കുറെ ക്ഷീണവും പ്രയാസമൊക്കെ ഉണ്ട്. എന്തുകൊണ്ടും മൂത്ത യുദ്ധം ഏറെ പ്രയാസകരമായ ഒരു യുദ്ധമാണ്. നബി സല്ലല്ലാഹു അലൈഹി സല്ലം ആ യുദ്ധത്തിലേക്ക് തന്റെ ചെറുപ്പക്കാരെയൊക്കെ വളരെ റെഡിയാക്കി നിർത്തിയിട്ട് മദീന പള്ളിയുടെ മുമ്പിൽ വെച്ച് അവർക്ക് യാത്രയപ്പ് കൊടുക്കുകയാണ്. അവരെ യാത്രയാക്കാൻ അവരുടെ കുടുംബങ്ങളൊക്കെ അവിടെ വന്നിട്ടുണ്ട്. അവരുടെ മാതാപിതാക്കളുണ്ട്, ഭാര്യമാരുണ്ട്, മക്കളുണ്ട്, സഹോദര സഹോദരന്മാരൊക്കെ ഇവരെ യാത്രയാക്കാൻ വേണ്ടി മദീന പള്ളിയുടെ ആ മുറ്റത്തുണ്ട്. പ്രവാചകൻ അവർക്ക് വേണ്ട ഉപദേശങ്ങളൊക്കെ കൊടുത്ത് അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ആ സൈന്യത്തെ പ്രവാചകൻ മുന്നോട്ട് നയിച്ച് അവരെ പറഞ്ഞയച്ചു. മുന്നോട്ട് പോയ ആ സൈന്യത്തിൽ നിന്ന് ഒരു ചെറുപ്പക്കാരൻ അയാൾ തന്റെ കുതിരയെ പിന്നോക്കമോടിച്ച് തിരിച്ച് മദീന പള്ളിയുടെ മുറ്റത്തേക്ക് തന്നെ തിരിച്ചെത്തി. അയാൾ വന്നത് ആ മുറ്റത്തിന്റെ ഒരു ഭാഗത്ത് ഒരു പെൺകുട്ടി ഒരു കൊച്ചു കുഞ്ഞിനെ തോളിലിട്ട് നിറഞ്ഞ കണ്ണുകളോടെ അങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുന്നുണ്ട്. ഈ ചെറുപ്പക്കാരന്റെ ഭാര്യയാണത്. അയാൾ തന്റെ കുതിരപ്പുറത്ത് നിന്ന് ഇറങ്ങിയിട്ട് തന്റെ ഭാര്യയുടെ കവിൾ തന്റെ കവളോട് ചേർത്ത് വച്ചു. എന്നിട്ട് അവളുടെ തോളിൽ നിന്ന് ആ കുട്ടിയെ തന്റെ കയ്യിലേക്ക് ഏറ്റുവാങ്ങി. ആ കുട്ടിയുടെ കവിളത്ത് ഒരുപാട് ഉമ്മ കൊടുത്തിട്ട് അയാൾ ആ കുട്ടിയെ തന്റെ ഭാര്യയ്ക്ക് തിരിച്ചേൽപ്പിക്കുമ്പോൾ അയാൾ പറഞ്ഞ ഒരു വാക്കുണ്ട്, ഞാൻ മുഅത്തയിൽ നിന്ന് മുഅത്തയിലേക്ക് പോവുകയാണ് യുദ്ധത്തിന്, ഞാൻ മുഅത്തയിൽ നിന്ന് തിരിച്ചു വന്നിട്ടില്ലെങ്കിൽ എന്റെ കുട്ടിയെ നാളെ സ്വർഗത്തിൽ നീ എന്നെ തിരിച്ചേൽപ്പിക്കണം കേട്ടോ. ഞാനിതാ നിന്നെ ഏൽപ്പിച്ചു പോവാ. ഞാൻ മുഅത്തയിൽ നിന്ന് തിരിച്ചു വന്നിട്ടില്ലെങ്കിൽ അഥവാ ഞാൻ അവിടെ കൊല്ലപ്പെട്ടാൽ, രക്തസാക്ഷിയായാൽ ഞാൻ എന്റെ മകനെയും നിന്നെയും കാത്തിരിക്കും സ്വർഗത്തിൽ. എന്റെ മകനെ നീ എനിക്ക് സ്വർഗത്തിൽ തിരിച്ചേൽപ്പിക്കണം കേട്ടോ. അയാൾ തന്റെ കുതിരപ്പുറത്ത് കയറി മുഅത്തയിലേക്ക് കുതിരയോടിച്ചുപോയി. അയാൾ പിന്നെ തിരിച്ചു വന്നില്ല. അല്ലേ, ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രതീക്ഷ വരാനിരിക്കുന്ന സ്വർഗത്തിന്റെ ആ നല്ല നല്ല ചിത്രങ്ങളും ആ സ്വർഗത്തിന്റെ നല്ല പ്രതീക്ഷകളുമാണ്. ഒരു ക്യാൻസർ ബാധിച്ചൊരു കുട്ടി, ഒരു 3 വയസ്സായപ്പോഴേ ആ കുട്ടിക്ക് ബ്ലഡ് ക്യാൻസർ ബാധിച്ചിരുന്നു. അവര് വെല്ലൂരിൽ ചികിത്സയിലാണ്. കുട്ടിയുടെ മാതാപിതാക്കൾ ഗൾഫിലായിരുന്നു. ഉമ്മ ഹോസ്പിറ്റലിലും ബാപ്പ ഗൾഫിലാ. ശമ്പളം കിട്ടിയാൽ ഉടനെ ആ ശമ്പളമായിട്ട് ബാപ്പ വെല്ലൂരെത്തും, അത് ഏൽപ്പിച്ചിട്ട് ബാപ്പ തിരിച്ചുപോരും. അങ്ങനെ ആ മാതാപിതാക്കള് ആ കുട്ടിക്ക് വേണ്ടി മാത്രമായിട്ട് ജീവിക്കാണ്. ഡോക്ടർമാരെ പോലും അത്ഭുതപ്പെടുത്തി ആ കുട്ടിയുടെ ശരീരത്തിൽ നിന്ന് ആ മാരകമായ രോഗത്തിന്റെ ഓരോ അംശവും പതുക്കെ പതുക്കെ ഇല്ലാതായി. ഡോക്ടർമാര് പോലും മൂക്കത്ത് വിരൽ വെച്ച് അവർ പറഞ്ഞു, നിങ്ങളുടെ പ്രാർത്ഥനയുടെ ഫലമാവും, നിങ്ങളുടെ കുട്ടിയോടുള്ള സ്നേഹം കൊണ്ടാവും, അല്ലെങ്കിൽ ഈ രോഗം സുഖപ്പെടാറില്ല. അങ്ങനെ
കുട്ടി പൂർണ്ണമായി സുഖപ്പെട്ട് മാതാപിതാക്കൾക്ക് ആ കുട്ടിയെ തിരിച്ചു കിട്ടിയപ്പോ അവരുടെ സന്തോഷത്രങ്ങൾ. പിന്നെ 6 മാസത്തിൽ ഓരോ ചെക്കപ്പാണ്. ആദ്യത്തെ ചെക്കപ്പ് കഴിഞ്ഞു സന്തോഷം, രണ്ടാമത്തെ ചെക്കപ്പ് കഴിഞ്ഞു സന്തോഷം, മൂന്നാമത്തെ ചെക്കപ്പ് കഴിഞ്ഞപ്പോ ഡോക്ടർമാരുടെ നെറ്റിയിലൊക്കെ ചെറിയ ചെറിയ വരകള്. അവര് സംശയം പറഞ്ഞു, രോഗത്തിന്റെ ഒരു തിരിച്ചുവരവ്. ആ തിരിച്ചുവരവ് ആ മാതാപിതാക്കൾക്ക് അംഗീകരിക്കാൻ കഴിയും മുമ്പേ, അത് തിരിച്ചറിഞ്ഞതിന്റെ 6ാമത്തെ ദിവസം ആ കുട്ടി പോയി. 6ാമത്തെ ദിവസം ആ കുട്ടി മരിച്ചു. ആ കുട്ടി മരണപ്പെട്ടു കഴിഞ്ഞപ്പോ അവന്റെ മയ്യത്ത് കൊണ്ടാവാൻ വേണ്ടി നാട്ടുകാരൊക്കെ ഒരുങ്ങി. അങ്ങനെ മയ്യത്ത് കട്ടിൽ പുറത്തേക്ക് എടുക്കാൻ നേരത്ത് ഉള്ളുന്നൊരു ചോദ്യം, എന്റെ മോനെ എനിക്കൊന്നുകൂടി ഒന്ന് കാണിച്ചു തരുമോ? ചോദിച്ചത് ഉമ്മയാണ്. ആ കുട്ടിക്ക് വേണ്ടി വെല്ലൂർ ആശുപത്രിയില് കൊല്ലങ്ങളോളം കാവലിരുന്ന ഉമ്മയെ ചോദിച്ചേ, എന്റെ മോന്റെ മുഖം ഒന്നുകൂടി കാണിക്കാൻ പറ്റുമോ? ആൾക്കാർ പറഞ്ഞു കാണിക്കാൻ പറ്റൂല, ചോര വരുന്നുണ്ട്, ബ്ലീഡിംഗ് ഉണ്ട്, പെട്ടെന്ന് കൊണ്ടോണം. ഞാൻ പറഞ്ഞു ഓന്റെ ഉമ്മയല്ലേ ചോദിച്ചത്, ഇതുവരെ കാത്തിരുന്ന ഉമ്മല്ലേ, ഒന്ന് കണ്ടോട്ടെ. ആരൊക്കെയോ പിറുപിറുത്തു. എന്തായാലും ആ മയ്യത്ത് കട്ടില് താഴെ വെച്ചിട്ട് ഞാനാണ് ആ കുട്ടിയുടെ തലഭാഗത്തെ തുണിയുടെ കെട്ടഴിച്ചിട്ട് അവന്റെ മുഖത്തേക്ക് നോക്കിയപ്പോ ആ മൂക്കിൽ നിന്ന് കറുത്ത ചോര വരുന്ന് അത് പഞ്ഞുകൊണ്ടൊക്കെ തോത്തി ശരിയാക്കിയിട്ട് ഞാൻ ആ ഉമ്മാനെ വിളിച്ചു, ഉമ്മ ഒന്ന് കണ്ടോളൂ. ആ ഉമ്മ വന്നു, ആ കുട്ടിയുടെ ശരീരത്തിലേക്ക് ആ ഉമ്മ അങ്ങോട്ട് വീണു. തിരിച്ചു പിടിക്കാൻ കിട്ടാത്ത വിധം അവരാ കുട്ടിയുടെ ദേഹത്തേക്ക് വീണു. കുറച്ചു കഴിഞ്ഞിട്ട് ആ ഉമ്മ പതുക്കെ എണീറ്റിട്ട് എന്റെ കയ്യിൽ ഇങ്ങനെ മുറുക്കി പിടിച്ചിട്ട് ചോദിച്ചു, ഉസ്താദേ എന്റെ കുട്ടിയെ ഇനി എനിക്ക് എപ്പോഴെങ്കിലും കാണാൻ കിട്ടുമോ? എന്റെ കുട്ടിന്റെ മുഖം ഇനി എന്നെങ്കിലും ഞാൻ കാണൂ ഉസ്താദേ? ഞാൻ ആ ഉമ്മയോട് പറഞ്ഞു, ഉമ്മ പടച്ച റബ്ബ് അല്ലാഹു അവന്റെ ഖുർആനിൽ നമുക്കൊരു വാക്ക് തരുന്നുണ്ട്, നിങ്ങൾ സത്യവിശ്വാസത്തിലായിക്കൊണ്ട് ജീവിച്ചു മരിച്ചാൽ നിങ്ങളുടെ മക്കളും ആ വിശ്വാസത്തിലും ആദർശത്തിലുമാണെങ്കിൽ നാളെ സ്വർഗത്തിൽ നിങ്ങളുടെ മക്കളെ അല്ലാഹു നിങ്ങൾക്ക് തിരിച്ചു തരും. ഉമ്മ നിങ്ങളുടെ കുട്ടി ചെറിയ കുട്ടിയായിട്ടാ മരിച്ചത്, ആ കുട്ടി നാളെ സ്വർഗത്തിന്റെ അവകാശിയാണ്. ഇനി നിങ്ങൾ അല്ലാഹുവിന്റെ ദീനിൽ ജീവിച്ച് ആ സ്വർഗത്തിലെത്തിയാൽ നിങ്ങളുടെ കുട്ടിയെ അല്ലാഹു നിങ്ങൾക്ക് തിരിച്ചു തരും. ആ ഉമ്മ ഉറച്ച വാക്കുകളോടെ ഞങ്ങളോട് പറഞ്ഞു, എങ്കിൽ എന്റെ കുട്ടിയെ നിങ്ങൾ കൊണ്ടുപോവുക, ഇൻഷാ അല്ലാ സ്വർഗത്തിൽ വെച്ച് ഞാൻ എന്റെ കുട്ടിയെ തിരിച്ചു വാങ്ങും, അതിനുവേണ്ടി ഞാൻ ജീവിക്കും അല്ലേ. ഇതൊരു പ്രതീക്ഷയാണ്. അപ്പൊ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഏത് പ്രതിസന്ധിയുടെ മുമ്പിൽ നമ്മൾ ജീവിക്കുമ്പോഴും നമുക്ക് സ്വപ്നം കാണാൻ അവകാശമുണ്ട്, നമുക്ക് ആഗ്രഹിക്കാൻ ഒരു ആഗ്രഹമുണ്ട്. ഇല്ല, എന്റെ കുടുംബം എന്റെ കണ്ണിൽ നിന്ന് വിട്ടുപോയാലും ഞാനും അവരും ഹൃദയം പറിച്ചെടുക്കുന്ന വേദനയോടെ വേർപിരിയപ്പെട്ടാലും ഇൻഷാ അല്ലാ മറ്റൊരു ലോകത്ത് എന്റെ കുടുംബത്തിന്റെ കൂടെ എനിക്ക് ഒരുമിച്ചുകൂടാമല്ലോ. ആ പ്രതീക്ഷയാണ് നമ്മുടെ മനസ്സിന് ഏറ്റവുമേറെ കുളിര് തരേണ്ടതും ധൈര്യം തരേണ്ടതും. സലഫ് സാലികളിൽപ്പെട്ട മഹാനായ ഒരു മനുഷ്യനോട് അദ്ദേഹത്തിന്റെ ഭാര്യ ചോദിക്കുന്നുണ്ട്, അല്ല മനുഷ്യ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഏറ്റവുമേറെ ആഗ്രഹിക്കുന്ന ഒരു കാര്യം എന്താണ്? നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ മനസ്സിലെ ഏറ്റവും വലിയ സ്വപ്നം എന്താണ്? അയാൾ പറഞ്ഞു, ഞാന് നമ്മുടെ വീടിന്റെ മുമ്പിലെത്തിയിട്ട് നമ്മുടെ വീടിന്റെ വാതിലിൽ കൊട്ടിയിട്ട് അസ്സലാമു അലൈക്കും എന്ന് പറയുമ്പോ ആ വീടിന്റെ വാതില് തുറന്ന് വഅലൈക്കും അസ്സലാം എന്ന് സലാം മടക്കാൻ നീയും നമ്മുടെ മക്കളെല്ലാവരും ആ വീട്ടിന്റെ ഉള്ളിൽ ഇങ്ങനെ ഉണ്ടാവണം. ഞാന് നമ്മുടെ വീട്ടിലേക്ക് വരുമ്പോ ആ വീടിന്റെ ഉള്ളിൽ നീയും നമ്മുടെ മക്കളും നേരത്തെ എത്തിയിട്ടുണ്ടാവണം. നിങ്ങളെ ആ വീടിന്റെ ഉള്ളിൽ എനിക്കിങ്ങനെ മനസ്സ് നിറഞ്ഞ് കാണണം, അതാണ് എന്റെ സ്വപ്നം. ഭാര്യ പറഞ്ഞു, ഇത് വളരെ ഈസി അല്ലേ, നാളെ നിങ്ങൾ എപ്പോഴാ വീട്ടിലേക്ക് വരിക എന്ന് സമയം പറഞ്ഞാൽ ഞാന് നിങ്ങൾ വരും മുമ്പ് നമ്മുടെ മക്കളെയൊക്കെ വീട്ടിന്റെ ഉള്ളില് റെഡിയാക്കി നിർത്താ, നിങ്ങൾ വന്ന് സലാം പറയുമ്പോ ഞങ്ങളൊക്കെ ഒരുമിച്ച് സലാം അടക്കി വാതിൽ തുറന്നു തന്ന് നിങ്ങളുടെ ആ മനസ്സിന്റെ സ്വപ്നം ഞങ്ങൾ പൂർത്തിയാക്കാം. അയാൾ പറഞ്ഞു, ഈ വീടല്ലടി, ഈ വീടല്ല, നാളെ മരിച്ചുപോയി വിചാരണ കഴിഞ്ഞ്
എന്റെ റബ്ബ് എനിക്ക് സ്വർഗം നൽകുമ്പോൾ ആ സ്വർഗത്തിൽ അള്ളാഹു എനിക്ക് വേണ്ടി ഉണ്ടാക്കി വെച്ച വീടുണ്ടല്ലോ, ആ വീടിന്റെ വാതില് ഞാൻ കൊട്ടിത്തുറക്കുമ്പോൾ ആ സ്വർഗത്തിൽ എനിക്ക് മുമ്പേ നീ എത്തിയിരിക്കണം, നമ്മുടെ കുട്ടികളൊക്കെ എത്തിയിരിക്കണം. എന്നിട്ട് ആ സ്വർഗത്തിൽ നിന്നെയും നമ്മുടെ മക്കളെയും എനിക്ക് കണ്ണു നിറയെ കാണണം. എന്നിട്ട് ആ വീടിന്റെ ഉള്ളിൽ നമുക്കൊരുമിച്ച് സന്തോഷത്തോടെ ജീവിക്കണം. അതാണ് എന്റെ സ്വപ്നം, അതാവണം നമ്മുടെയും സ്വപ്നം. ഈ മക്കളൊക്കെ തന്നെ, നമ്മുടെ മുമ്പിലുള്ള മക്കളൊക്കെ, ഇവരെത്ര കാലാപ്പം നമ്മുടെ കൂടെ ഉണ്ടാവുക. എന്റെ മോളെ 10-ാം ക്ലാസ് കഴിഞ്ഞപ്പോ പ്ലസ് ടുവിന് ഏതെങ്കിലും ഹോസ്റ്റലിൽ ചേർത്ത് പഠിപ്പിക്കാൻ വേണ്ടി ഒരു തീരുമാനം ഞങ്ങളിങ്ങനെ തീരുമാനിച്ചിരി. അങ്ങനെ ഹോസ്റ്റലൊക്കെ കണ്ടുപിടിച്ച് ഫോമൊക്കെ പൂരിപ്പിച്ചു കൊടുത്ത് മകളെ കൊണ്ടുപോവാണ്. നാളെ രാവിലെ ഓളെ ഹോസ്റ്റലിൽ കൊണ്ടുപോകണം. ഇന്ന് രാത്രി കിടന്നുറക്കുമ്പോ അങ്ങനെ ഒരു ഒരു ഒച്ച ഇരുത്തുന്ന ഒരു തേങ്ങണ ഒച്ച. ആരാ നോക്കുമ്പോ ഭാര്യ കരയാണ്. ഞാൻ ചോദിച്ചു എന്തിനാ കരയാണ്? എന്നോട് പറഞ്ഞു നാളെ മോളെ കൊണ്ടുപോകല്ല, മോളെ കൊണ്ടുപോവാൻ നീയല്ലേ പറഞ്ഞ്, അതുകൊണ്ടല്ലേ കൊണ്ടുപോണേ, പഠിക്കാനല്ലേ. അപ്പൊ എന്നോട് പറഞ്ഞേ അല്ലെങ്കിൽ നമുക്ക് കൊണ്ടുപോണ്ടാച്ചാലോ. ഞാൻ പറഞ്ഞു എന്റെ പ്രശ്നം, ആകപ്പാടപ്പം നമ്മുടെ മോള് എത്ര കാലം നമ്മളൊപ്പൊക്കെ ഉണ്ടാവുക? ഒന്നോ രണ്ടോ കൊല്ലം കഴിഞ്ഞ് കല്യാണം കഴിച്ച് പറഞ്ഞയച്ചാല് എപ്പോഴെങ്കിലൊക്കെ വന്നെങ്കിലായി കണ്ടെങ്കിലായില്ലേ, ആകെ നമ്മളെ കൂടെ ജീവിക്കാന് നമ്മുടെ കുട്ടിക്ക് എത്ര കാലാ കിട്ടുക? ആ കാലത്ത് നമ്മൾ ഒരു ഹോസ്റ്റലിൽ കൊണ്ടാക്കണോ? ഞാൻ പറഞ്ഞു വേണ്ടെങ്കിൽ വേണ്ട, ഇവിടെ നോട്ടെ. അങ്ങനെ ആ ഹോസ്റ്റലിന്റെ ഫോം കീറി രാവിലെ മുതൽ ഞങ്ങളുടെ തൊട്ടടുത്ത സ്കൂളിലേക്ക് ഓളെ പഠനം മാറ്റി. സത്യമാണ്, നമ്മുടെയൊക്കെ മക്കള്, നമ്മളൊക്കെ നമ്മുടെ കരളിന്റെ കഷ്ണമെന്ന് വിശേഷിപ്പിക്കുന്ന നമ്മുടെ മക്കൾക്ക് നമ്മളെ കാണാനും നമ്മുടെ കൂടെ ജീവിക്കാനും ആകപ്പാടെ കിട്ടുന്നത് എത്ര ദിവസമാണെന്ന് എണ്ണിയൊക്കെയാലേ അത് ഒരുപാടൊന്നുണ്ടാവില്ല. ആകപ്പാടെ 70 കൊല്ലം ഈ ലോകത്ത് ജീവിക്കുന്ന ഒരാള്, ഈ ലോകത്ത് എത്ര ദിവസം ജീവിക്കുന്ന നിങ്ങൾ, 70 കൊല്ലം ജീവിക്കുന്ന ഒരാള് ഈ ലോകത്ത് 25,500 ദിവസം ജീവിക്കുക. എനിക്ക് 47 വയസ്സായി. ഇനിയിപ്പോ 70 വയസ്സാകാൻ എത്ര കൊല്ലം ബാക്കിയുണ്ട് നിങ്ങൾ? 70 വയസ്സ് ആയുസ് പടച്ചോ എനിക്ക് തരികയാണെങ്കിൽ ഇനി 70 വയസ്സാകാൻ 23 കൊല്ലം ബാക്കിയുണ്ട്. 23 കൊല്ലം പറഞ്ഞാൽ എത്ര ദിവസമാണ് നിങ്ങൾക്കറിയോ? 23 കൊല്ലം എന്ന് പറഞ്ഞാലേ ഏകദേശം 8,000 ദിവസം ഉണ്ടാകുക. 8,000 ദിവസം, 1 8 3 0 അതിൽ ഒരു ദിവസം കഴിഞ്ഞ് കണക്കൂട്ടുള്ളത് 7,999. നാളെ കഴിഞ്ഞാൽ 98 ആവും, മറ്റൊന്ന് കഴിഞ്ഞാൽ 97 ആവും, അതിന്റെ പിറ്റേന്ന് കഴിഞ്ഞാൽ 90 ആവും. എത്ര എളുപ്പങ്ങൾ! മറ്റേ പാചകക്കാരൻ ഉള്ളി വെട്ടുന്ന വേഗതയിലല്ലേ നമ്മുടെ ജീവിതത്തില് ഓരോ ദിവസങ്ങൾ ഇങ്ങനെ കൊഴിഞ്ഞു വീഴുന്നത്. അപ്പൊ നമ്മുടെ കുടുംബത്തിന്റെ കൂടെ എന്തൊക്കെ സുഖങ്ങളും സൗകര്യങ്ങളും ഉണ്ടെങ്കിലും ഈ ലോകത്ത് നമുക്കൊരുമിച്ചു ജീവിക്കാൻ കിട്ടുന്നത് വളരെ കുറഞ്ഞ മണിക്കൂറുകളാണ്. അതുകൊണ്ടാണ് സത്യവിശ്വാസിയായ ഒരു മനുഷ്യൻ പ്രാർത്ഥിക്കുന്നത്, വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ, അല്ലാഹുവേ ഞങ്ങളെ, ഞങ്ങളുടെ മക്കളെ, ഞങ്ങളുടെ ഇണകളെ നിന്നെ സൂക്ഷിച്ച് ജീവിച്ച് നാളെ സ്വർഗത്തിന്റെ അവകാശിയാകുന്ന മുത്തഖികളിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ റബ്ബേ എന്നൊരു വിശ്വാസി പ്രാർത്ഥിക്കുന്നത് ഈ ആഗ്രഹത്തിന്റെ പൂർത്തീകരണത്തിന് വേണ്ടിയാണ്. അപ്പൊ എന്റെ മുമ്പിലുള്ള പ്രിയപ്പെട്ട ബാപ്പമാരെ, പ്രിയപ്പെട്ട ഉമ്മമാരെ, പ്രിയപ്പെട്ട മക്കളെ, നമ്മുടെ മനസ്സിലൊക്കെ ഉണ്ടാവേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ആഗ്രഹം എനിക്ക് എന്റെ പ്രിയപ്പെട്ടവരുടെ കൂടെ തീർത്താൽ തീരാത്ത സുഖത്തിന്റെ ലോകത്ത് ഒരുമിച്ചു ജീവിക്കണം, സ്വർഗത്തിൽ ജീവിക്കണം. അതിന് ഈ കുടുംബത്തിന് ഒരു കൂട്ടമായി ഒറ്റക്കെട്ടായി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കേണ്ടതുണ്ട്. ഈ ലോകത്ത് ജീവിച്ച ഏറ്റവും ഭാഗ്യമുള്ള കുടുംബം ഏതാണ് ആ കുടുംബം? ബറാക് ഒബാമന്റെ കുടുംബം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും രാഷ്ട്രീയ നേതാക്കന്മാരുടെ, സിനിമാ നേതാക്കന്മാരുടെ, സെലിബ്രിറ്റികളുടെ കുടുംബം അല്ല. ഞാനും നിങ്ങളും വിശ്വസിക്കുന്നത് ഈ ലോകത്തിലെ ഏറ്റവും ഭാഗ്യമുള്ള കുടുംബം ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കുടുംബമാണെന്ന. അതെങ്ങനെ? പൈസ ഉണ്ടാ? ഇബ്രാഹിം നബി പണക്കാരനായിരുന്നു? ഇബ്രാഹിം നബി ഭരണാധികാരിയായിരുന്നു? ഇബ്രാഹിം നബി ഒരു ജനതയുടെ നേതാവായിരുന്നു? ഇബ്രാഹിം നബി എന്ന പ്രവാചകൻ എത്ര പച്ചയായിട്ടാണ് ഈ ലോകത്ത് ജീവിച്ചത്? പ്രയാസങ്ങളുടെ, കഷ്ടപ്പാടുകളുടെ, നെരിപ്പോടുകളിലൂടെയാണ് ഇബ്രാഹിം നബിയുടെ കുടുംബം മുന്നോട്ട് പോയത്. പക്ഷേ ആ കുടുംബത്തെയാണ് ലോകത്തിലെ ഏറ്റവും ഉത്തമമായ കുടുംബമായി അള്ളാഹു തെരഞ്ഞെടുത്തത്. ഞാൻ വെറുതെ പറയല്ല, മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ അള്ളാഹു തആല നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട് ഒരു പ്രാർത്ഥന. സത്യവിശ്വാസികളെ, നിങ്ങളൊക്കെ നിങ്ങളുടെ പ്രവാചകന് വേണ്ടി സ്വലാത്ത് ചൊല്ലണം എന്ന ഖുർആനിന്റെ ആയത്തിറങ്ങിയപ്പോ സഹാബത്ത് നബിയോട് ചോദിച്ചു, നബിയെ
അങ്ങേക്ക് സലാം പറയാൻ ഞങ്ങൾക്കറിയാം, അസ്സലാമു അലൈക യാ റസൂലല്ലാ, പക്ഷേ അങ്ങേക്ക് സ്വലാത്ത് ചൊല്ലേണ്ടത് എങ്ങനെയാണ് ഞങ്ങൾക്ക് പഠിപ്പിച്ചു തന്നിട്ടില്ല കേട്ടോ. പ്രവാചകൻ പഠിപ്പിച്ചു കൊടുത്തു. ഏതാണ് പ്രാർത്ഥന? അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ കമാ സ്വല്ലൈത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹിം ഇന്നക ഹമീദു മജീദ്. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹിം ഇന്നക ഹമീദു മജീദ്. അല്ലാഹുവേ, ഇബ്രാഹിം നബിക്കും കുടുംബത്തിനും നീ ഗുണം ചെയ്തു കൊടുത്തതുപോലെ മുഹമ്മദ് നബിക്കും അവിടുത്തെ കുടുംബത്തിനും നീ ഗുണം ചെയ്തു കൊടുക്കണമേ റബ്ബേ. അല്ലാഹുവേ, ഇബ്രാഹിം നബിക്കും അവിടുത്തെ കുടുംബത്തിനും നീ ബർക്കത്ത് ചെയ്തു കൊടുത്തതുപോലെ മുഹമ്മദ് നബിക്കും അവിടുത്തെ കുടുംബത്തിനും നീ ബർക്കത്ത് ചെയ്തു കൊടുക്കണേ റബ്ബേ. ഇതാണ് ആ പ്രാർത്ഥന. ഞാൻ എന്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരോട് ചോദിക്കട്ടെ, ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ കുടുംബത്തിന് കിട്ടിയ ഗുണം എന്താ? ആ കുടുംബത്തിന് കിട്ടിയ ബർക്കത്ത് എന്താ? ആ കുടുംബത്തിന് കിട്ടിയ മെച്ചെന്താ? സുലൈമാൻ നബിയെ പോലെ അധികാരം കിട്ടിയോ? ദാവൂദ് നബിയെ പോലെ ചക്രവർത്തിയായോ? യൂസഫ് നബിയെ പോലെ ഒരു നാടിന്റെ മന്ത്രിയായോ? എന്താണ് ആ കുടുംബത്തിന് കിട്ടിയ ബർക്കത്ത്? എന്താണ്? വേറൊന്നുമല്ല, ആ കുടുംബം ഒറ്റക്കെട്ടായി, ഒരേ വഴിയിലൂടെ ഒറ്റക്കെട്ടായി സ്വർഗത്തിലേക്ക് സഞ്ചരിക്കുന്ന ഒരു കുടുംബമായി ആ കുടുംബം മാറി. അള്ളാഹുവിന്റെ വിധി വിലക്കുകൾ ആ കുടുംബത്തിന്റെ ജീവിതത്തിൽ നിലനിൽക്കുവാൻ വേണ്ടി ആ കുടുംബത്തിലെ ഓരോ അംഗങ്ങളും അനുഭവിക്കുന്ന ത്യാഗമാണ് ആ കുടുംബത്തിനെ ലോകത്തിന്റെ നെറുകയിലേക്ക് എത്തിച്ചത്. നോക്കൂ, ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിന് അള്ളാഹുവിന്റെ വെളിപാടുണ്ടായി. ഭാര്യ ഹാജറിനെയും ആ ചെറിയ കുട്ടിയെയും വിജനമായ മക്കയിൽ കൊണ്ടുപോയി ഉപേക്ഷിക്കണം. മലപ്പുറത്തുള്ള ഒരാളോടെ അവിടെ മഞ്ചേരി കൊണ്ടുപോയി താമസിപ്പിക്കാനല്ല പറഞ്ഞേ. ഇബ്രാഹിം നബി പാർക്കുന്നത് ഫലസ്തീനില്ല. ആ ഫലസ്തീനിൽ പാർക്കുന്ന ഇബ്രാഹിം നബിയോടാ നിന്റെ ഭാര്യയെയും മകനെയും മക്കയിൽ കൊണ്ടുപോയി ഉപേക്ഷിക്കാൻ പറഞ്ഞേ. ഒരു മനുഷ്യനില്ലാത്ത മക്ക. എത്ര കിലോമീറ്റർ വേണം ഫലസ്തീനിന്ന് മക്കയിലേക്ക്? ഇന്ന് നമ്മൾ ഏറ്റവും വേഗത്തിലുള്ള വാഹനത്തിൽ സഞ്ചരിച്ചാൽ തന്നെ ദിവസങ്ങൾ വേണം. ഒരു കഴുതപ്പുറത്താ ഇബ്രാഹിം നബിന്റെ യാത്ര. ഒരു കഴുതപ്പുറത്ത് ഭാര്യയെ കഴുതപ്പുറത്തിരുത്തി മടിയിൽ കുട്ടിയെ വെച്ചുകൊടുത്ത് ആ കഴുതയുടെ കയറും പിടിച്ചാണ് ഈ നൂറുകണക്കിന് കിലോമീറ്ററുകൾ ഇബ്രാഹിം നബി നടന്നു പോന്നത്. എന്നിട്ട് വിജനമായ മക്കയിൽ അവരെ അവിടെ നിർത്തിയിട്ട് ഇബ്രാഹിം നബി മടങ്ങി പോകുമ്പോ ഹാജറിന്റെ ഒരു ചോദ്യമുണ്ട്. അല്ല, ഞങ്ങളെ ഈ വിജനതയിൽ ഉപേക്ഷിച്ചു പോകുന്നത് അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരമാണോ? ഇബ്രാഹിം നബി തിരിഞ്ഞു നോക്കാതെ പറഞ്ഞ മറുപടിയുണ്ട്, അതെ അതെ, അല്ല കൽപ്പിച്ചിട്ടാ പോണത്. ഉടനെ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിന് ഹാജറിന്റെ മറുപടി കിട്ടി, എങ്കിൽ താങ്കൾ വേഗം പോവുക, ഞങ്ങളെ ഓർത്ത് തിരിച്ചു വരാൻ പാടില്ല, ഞങ്ങളെ ഓർത്ത് വേദനിക്കാൻ പാടില്ല, ഞങ്ങളെ അല്ലാഹു സംരക്ഷിക്കും. എന്തുകൊണ്ടാണ് ഹാജർ അങ്ങനെ ഒരു മറുപടി പറഞ്ഞത്? മറ്റൊന്നുകൊണ്ടല്ല, തന്റെ പ്രിയപ്പെട്ട ഭർത്താവിനോട് അല്ലാഹു ഒരു കൽപ്പന കൽപ്പിച്ചിട്ടുണ്ട്. ആ കൽപ്പന തന്റെ ഭർത്താവ് പാലിക്കാതിരുന്നാൽ അല്ലാഹുവിന്റെ മുമ്പിൽ എന്റെ ഭർത്താവ് കുറ്റവാളിയാകും, അങ്ങനെ ഭർത്താവ് കുറ്റക്കാരനാവാൻ പാടില്ല. അതുകൊണ്ട് ഭർത്താവെ, താങ്കൾ സമാധാനത്തോടെ പോവുക, ഞങ്ങളെ അല്ലാഹു സംരക്ഷിക്കും. തന്റെ പ്രിയപ്പെട്ട ഭർത്താവ് അല്ലാഹുവിന്റെ ഒരു കൽപ്പന ലംഘിക്കാതിരിക്കുവാൻ വേണ്ടി ആ ഭാര്യ അനുഭവിക്കുന്ന ത്യാഗത്തെക്കുറിച്ചാണ് ഞാൻ സൂചിപ്പിച്ചത്. തീർന്നില്ല. വർഷങ്ങൾക്ക് ശേഷം ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം തിരിച്ചു വരിക. തിരിച്ചു വരുമ്പോ അള്ളാഹുവിന്റെ രണ്ടാമത്തെ കൽപ്പന, മകനെ അറുക്കണം, മകനെ അറുക്കണം. ഇബ്രാഹിം നബി ഹാജറിന്റെ മുമ്പിലെത്തി അള്ളാഹുവിന്റെ കൽപ്പനയെ കുറിച്ച് പറയുമ്പോ നോക്കിങ്ങൾ, കുളിപ്പിച്ച് താൻ തന്റെ മകന് വേണ്ടി തുന്നി ഉണ്ടാക്കിയ ഏറ്റവും നല്ല കുപ്പായം തന്റെ മകനെ ധരിപ്പിച്ചിട്ട് ആ മകന്റെ കൈ ഹാജർ ഇബ്രാഹിം നബിയുടെ കൈയിലേക്ക് വെച്ചു കൊടുക്കുക. നിങ്ങൾ നോക്കി, എന്റെ ഭാര്യക്ക് ഈ കുട്ടികൾക്ക് ഇഞ്ചക്ഷൻ എടുക്കണേ ഭയങ്കര പേടിയായിരുന്നു. അങ്ങനെ എന്റെ ചെറിയ മോൾക്ക് ഇഞ്ചക്ഷൻ ഒന്നും എടുത്തിട്ടില്ലായിരുന്നു. അവസാനം പഞ്ചായത്തിൽ നിന്ന് അല്ലെങ്കിൽ ആരോഗ്യ വകുപ്പിൽ നിന്നൊരു കത്ത് കിട്ടി, നിങ്ങളെ മോൾക്ക് കുത്തിവെപ്പൊന്നും എടുത്തിട്ടില്ല, അത് കുറ്റകരമാണ്, അതുകൊണ്ട് നിങ്ങൾ കുത്തിവെപ്പുകൾ എടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിൽ നിന്നൊരു കത്ത്. അപ്പൊ ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ, ഞാൻ പോയി കുത്തിവെപ്പ് എടുത്തോളാം. അപ്പൊ എന്റെ ഭാര്യ പറഞ്ഞു ഞാൻ പോരൂല, ഞാൻ മറിഞ്ഞു പോരണ്ട, ഞാൻ കൊണ്ടേക്കോളാം. അങ്ങനെ കുളിപ്പിച്ച് മകളെ എന്നെ ഏൽപ്പിക്കുമ്പോ ഞാൻ ശ്രദ്ധിച്ചു എന്റെ ഭാര്യ കരയാണ്. ഒന്നുമില്ല, സൂചരിക്കാനാ പോണ ഇഞ്ചക്ഷൻ.
ആ ഇഞ്ചക്ഷൻ എടുക്കാൻ വേണ്ടി കുട്ടിയെ കൊണ്ടുപോകുമ്പോഴാണ് ഭാര്യ കരയണേ. ഞാൻ സൂചിപ്പിച്ചത് സ്വന്തം മകനെ ഇനി ഒരിക്കലും ആ മുഖം കാണാത്ത വിധം അറുക്കുവാൻ വേണ്ടിയാണ് കൊണ്ടുപോകുന്നത്. അതിനാണ് തന്റെ ഭർത്താവിന്റെ കയ്യിലേക്ക് കുളിപ്പിച്ച് പുത്തൻ വസ്ത്രം ധരിപ്പിച്ച മകനെ കവിളത്തുമ്മ വെച്ച് ഹാജർ ഏൽപ്പിച്ചു കൊടുത്തത്. എന്തേ അത്? അതെ, തന്റെ ഭർത്താവിനോട് അള്ളാഹുവിന്റെ ഒരു കൽപ്പനയുണ്ട്. ആ കൽപ്പന തന്റെ ഭർത്താവ് അനുസരിക്കാതെ പോയാൽ അള്ളാഹുവിന്റെ മുമ്പിൽ കുറ്റവാളിയാകും. അതുകൊണ്ട് എന്റെ ഭർത്താവിന് ധൈര്യം നൽകേണ്ടതുണ്ട്, എന്റെ ഭർത്താവിന്റെ കൂടെ നിൽക്കേണ്ടതുണ്ട്, എന്റെ ഭർത്താവ് അള്ളാഹുവിന്റെ ആ കൽപ്പന അനുസരിക്കേണ്ടതുണ്ട്. ഞാന് എന്റെ മുമ്പിലിരിക്കുന്ന സഹോദരിമാരോട് സന്ദർഭികമായി പറയണേ, രാത്രി ഒരു പോസ്റ്റർ കൊട്ടിച്ച് 10-12 മണിക്ക് ഭർത്താക്കന്മാര് വന്ന് ദേഹത്താകം മൈദയിലൊക്കെ മുങ്ങിയിട്ട് വാതിലിങ്ങനെ കൊട്ടുമ്പോ ചില ഭാര്യമാരുണ്ട് വാതിലിൽ തുറക്കല്, ആ കുറ്റിന്റെ ഉറപ്പുകൊണ്ട് അത് ബാക്കിയായത്. എന്നിട്ടുണ്ട് കനപ്പിച്ചത് നോട്ടോ, നിങ്ങളെന്നുള്ളൂടെ മുജാഹിദായിട്ട് നോട്ടീസ് ഒട്ടിക്കാനും പോസ്റ്റർ ഒട്ടിക്കാനും ഒക്കെ ഇവിടെ വേറെ ആൾക്കാരില്ലേ, ഒരാളും പോണില്ലല്ലോ, നിങ്ങൾക്ക് എന്നെ എന്നും ഈ പണിയുള്ളൂ എന്ന് ചോദിച്ച് മുഖം വീർപ്പിക്കുന്ന ഏതെങ്കിലും ഭാര്യമാരുടെ മുമ്പിലുണ്ടെങ്കിൽ തിരുത്തണം കൂട്ടരെ. നിങ്ങളുടെ ഭർത്താവ് അള്ളാഹുവിന്റെ പ്രതിഫലത്തിന് കാരണമാകുന്ന ഒരു പ്രവൃത്തി ചെയ്തു വരുമ്പോൾ അദ്ദേഹത്തെ അനുമോദിക്കാനും അദ്ദേഹത്തോട് നല്ലത് പറയാനും സ്നേഹത്തോടുകൂടി സ്വീകരിക്കാനും വീണ്ടും ഇത്തരം പ്രവർത്തനങ്ങൾ ചെയ്യുവാനുള്ള പ്രചോദനവും നിങ്ങളുടെ ഭാഗത്ത് നിന്നുണ്ടാവണം. തകർക്കരുത്, തളർത്തരുത്. നിങ്ങൾ ചരിത്രം വായിച്ചപ്പോ ഒരു ഒരു കഥ എന്റെ മനസ്സിക്ക് പെട്ടെന്ന് ഓർമ്മ വരികയാണേ. ഭർത്താവ് കച്ചവടത്തിന് വേണ്ടി ദൂരം നാട്ടിലേക്ക് പോകുന്ന ആളാ. കച്ചവടത്തിന് പോകുമ്പോ ഭാര്യ ഗർഭിണിയായിരുന്നു. അങ്ങനെ കച്ചവടം കഴിഞ്ഞ് 30 മാസങ്ങൾക്ക് ശേഷം തിരിച്ചു വരുമ്പോ അദ്ദേഹത്തിന്റെ മനസ്സിൽ നിറയെ തനിക്ക് ജനിച്ചിരിക്കുന്ന കുട്ടിയെക്കുറിച്ചുള്ള ഓർമ്മയാണ്. കുട്ടിയാണോ പെണ്ണോ ഒന്നും അറിയില്ല, കാരണം ഫോണോ ഫത്തോ കമ്പിയോ ഒന്നുമില്ലല്ലോ, നേരിട്ട് കണ്ടാൽ തന്നെ കുട്ടിനെ കാണാൻ പറ്റുള്ളൂ. ആ കുട്ടിനെ കാണാൻ വേണ്ടി 30 മാസങ്ങൾക്ക് ശേഷം തന്റെ വീട്ടിലേക്ക് ഓടി വന്നപ്പോ അയാളെ സ്വീകരിക്കാൻ ഭാര്യ നല്ല കുളിച്ച് ഫ്രഷായി നല്ല വസ്ത്രമൊക്കെ ധരിച്ച് ഭർത്താവിനെ സ്വീകരിക്കാൻ കാത്തിക്കുക, നല്ല ഭക്ഷണമൊക്കെ ഉണ്ടാക്കി. എന്റെ ഭാര്യമാര് കേൾക്കണം കേട്ടോ, ഒരു കാര്യം പറയാനാ. അങ്ങനെ ഇയാള് വന്നിട്ട് ആദ്യം ചോദിച്ചേ കുട്ടി എവിടെയെന്നാ, കുട്ടി എവിടെയാണ്. അവ ഭാര്യ പറഞ്ഞു കുട്ടി ഇവിടെയൊക്കെ ഉണ്ട് കളിക്കുന്നുണ്ട്. ഭാര്യ അയാൾക്ക് നല്ല ഭക്ഷണം കൊടുത്തു. എന്നിട്ട് അയാളും ഭാര്യയും ഒരുമിച്ച് കിടന്നുറങ്ങി. ഒക്കെ കഴിഞ്ഞു, നേരം വെളുത്തിട്ട് നേരം വെളുത്തപ്പോ അയാൾ വീണ്ടും ചോദിച്ചു കുട്ടി എവിടെ. ഭാര്യ പറഞ്ഞു ഞാനൊരു കാര്യം പറഞ്ഞാലും നിങ്ങൾക്കൊന്നും തോന്നരുത്. സമാധാനത്തോടെ ഭാര്യ പറഞ്ഞു ഞാൻ പ്രസവിച്ചു, ആ പ്രസവത്തിൽ ആ കുട്ടി മരിച്ചു. ആ കുട്ടി മരിച്ച വിവരം ആ ഭാര്യ ഭർത്താവിനോട് പറയുന്നത് ഭർത്താവിന്റെ യാത്രയുടെ ക്ഷീണമൊക്കെ പോയി ആ മനസ്സ് തണുത്ത സമയത്താ. എന്നിട്ടും ആ ഭർത്താവിന് സഹിച്ചില്ല, ഭർത്താവ് നേരെ പ്രവാചകന്റെ അടുത്തേക്ക്, റസൂലെ എന്റെ ഭാര്യ എന്നോട് ചെയ്തത് നോക്കാൻ നിങ്ങള്. റസൂല് ആ ഭാര്യ ചെയ്തതിനെ അംഗീകരിക്കുകയും അവരെ അനുമോദിക്കുകയും ചെയ്തു. അള്ളാഹുവിന്റെ പ്രതിഫലത്തെക്കുറിച്ച് അള്ളാഹുവിന്റെ റസൂൽ അവർക്ക് സന്തോഷവാർത്ത അറിയിക്കുക. എന്റെ മുമ്പിലിരിക്കുന്ന പെണ്ണും കൂടി ഞാൻ പറയട്ടെ, നിങ്ങളുടെ ഭർത്താക്കന്മാര് ജോലിയൊക്കെ കഴിഞ്ഞ് ക്ഷീണിച്ച് വീട്ടിലേക്കാണ് കയറി വരുമ്പത്തെ ഒന്നാമത്തെ ചോദ്യം എന്തേക്കാരം, എവിടെയാ നിങ്ങൾ ഇത്ര നേരം ഞങ്ങളെ വിളിക്കുന്നത്, ആ ഫോണെ നിർത്തണം നിങ്ങൾക്ക്. 4 ചാട്ടം അതോടുകൂടി വീട്ടിലേക്ക് വരണ്ടില്ലായിരുന്നു എന്നൊരു പക്ഷേ ഭർത്താക്കന്മാർക്ക് തോന്നിയേക്കാം അല്ലേ. ഇവിടെ ഹാജർ എന്ന ഭാര്യ തന്റെ ഭർത്താവിനോട് അള്ളാഹു ഒരു കൽപ്പന കൽപ്പിച്ചിട്ടുണ്ട്, ആ കൽപ്പന പൂർത്തിയാക്കാൻ ഞാനും എന്റെ ഭർത്താവിനെ സഹായിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് അലറി വിളിക്കാതെ ബോധം കെട്ട് വീഴാതെ തന്റെ ഭർത്താവ് ആവശ്യപ്പെട്ടത് പ്രകാരം മകനെ കുളിപ്പിച്ച് ഭർത്താവിന്റെ കൈകൾ ഏൽപ്പിച്ചു കൊടുക്കുക. ആ മകനെയും കൊണ്ട് പോണ പോക്കില് മിനായിലെ കുന്നിൻ ചെരുവിൽ വെച്ച് ഇബ്രാഹിം നബി സങ്കടത്തിന്റെ ആ വല്ലാത്ത അവസ്ഥയില് മകനോട് പറയാണ് മോനെ അനക്കറിയോ നമ്മൾ എങ്ങട്ടാ പോണേ അറിയില്ല, അതെ അള്ളാഹു എനിക്കൊരു കൽപ്പന തന്നിട്ടുണ്ട് മോനെ, നിന്നെ അറുക്കണം എന്നാണ് ആ കൽപ്പന. ആ വാക്ക് മുഴുവനും മകനോട് പറയാൻ കഴിയില്ലല്ലേ. പക്ഷേ ആ മകന്റെ മറുപടി അത്ഭുതമായിരുന്നു. യാബത്തി ഇഫ് അൽമാ തുക്മറുബി, ബാപ്പാ ബാപ്പാ അള്ളാഹു നിങ്ങളോടൊരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിലേ
ഒരു മടിയും കാട്ടരുത് കേട്ടോ, ഒരു മടിയും കാട്ടരുത്. എന്നെ അറുക്കണം എന്നാണ് അള്ള പറഞ്ഞതെങ്കിൽ എന്നെ തന്നെ അറുക്കണം. നിങ്ങൾ എന്നെ അറുക്കണം ബാപ്പാ, അള്ളാന്റെ കൽപ്പനല്ലേ. ഞാനേ ബാപ്പാനെ ശരിക്കും സഹായിക്ക, നല്ല ക്ഷമയോടുകൂടി കിടക്കുന്ന ഒരു മകനായിട്ട് ബാപ്പാക്കിന്നെ കാണാ. എന്റെക്കൊന്നൊരു ബുദ്ധിമുട്ടും ഒരു എതിർപ്പും ഉണ്ടാവില്ല ബാപ്പാ, ചെയ്തോളി. എന്നിട്ട് ആ മോനെ ബാപ്പാനോട് പറയുന്ന മൂന്ന് കാര്യങ്ങളുണ്ട് നമുക്ക് ഹദീസ് ഗ്രന്ഥങ്ങളിൽ. ആ മൂന്ന് കാര്യങ്ങളും കാണാൻ പറ്റും. ഒന്ന് മോൻ പറഞ്ഞ എന്താ അറിയോ, ബാപ്പാ എന്നെ അറുക്കുമ്പളേ കാട്ടുവള്ളികൾ കൊണ്ട് എന്റെ കൈകാലുകളൊക്കെ ഒന്ന് പിടിച്ച് കെട്ടണം കേട്ടോ. അതെന്തിനാ? അതെ, ഞാൻ എത്ര സഹിച്ചാലും ബാപ്പ എത്ര ക്ഷമിച്ചാലും കഴുത്തിൽ കത്തി ഇറച്ചിമക്കൾ തട്ടുമ്പോളേ ഞാൻ പെടഞ്ഞെണീക്കും, ഞാൻ കൊതറും, അങ്ങയുടെ കൈ പിടിക്കും, കത്തി തട്ടി മാറ്റും. ഒരുപക്ഷെ ഞാൻ പെടഞ്ഞെണീറ്റാൽ എന്നെ അറുക്കാൻ ബാപ്പ അങ്ങനെ കൊണ്ട് കഴിയില്ല. അതുകൊണ്ട് അനങ്ങാത്ത വിധം എന്നെ കാട്ടുവള്ളികൾ കൊണ്ട് കെട്ടണം കേട്ടോ. ആയിക്കോട്ടെ. രണ്ടാമതെന്താ മോൻ പറഞ്ഞാ നിങ്ങള്, ബാപ്പ എന്നെ അറുക്കുമ്പോ കമിഴ്ത്തി കടത്തി അറുക്കണം കേട്ടോ. എന്തേ എന്റെ കണ്ണും മോറുങ്ങൾ കാണണ്ട, എന്റെ കണ്ണും ബാപ്പാന്റെ കണ്ണും കൂട്ടിമുട്ടിയാൽ ഒരുപക്ഷെ ബാപ്പാക്ക് എന്നെ അറുക്കാൻ പറ്റൂല. എന്റെ കണ്ണിലേക്ക് നോക്കി, എന്റെ കണ്ണീരൊലിക്കുന്ന കണ്ണിലേക്ക് നോക്കി എന്നെ അറുക്കാൻ ബാപ്പക്ക് കഴിയില്ല. അതുകൊണ്ട് എന്റെ മുഖം ബാപ്പ കാണണ്ട കേട്ടോ. മൂന്നാമതായിട്ട് ആ മകൻ പറഞ്ഞ എന്താ അറിയങ്ങൾ, ബാപ്പ എനിക്ക് വേണ്ടി ജീവിച്ച ഉമ്മ, എനിക്ക് വേണ്ടി ജീവിച്ച ഉമ്മ, ആ ഉമ്മക്ക് പകരം ഒന്നും കൊടുക്കാൻ എനിക്കായിട്ടില്ല. യാത്ര പോലും പറയാൻ കഴിഞ്ഞിട്ട് എനിക്കറിയില്ലല്ലോ ഇതിനാ പോരണേ. എന്റെ ഈ കുപ്പായ ഉണ്ടല്ലോ, ഇതിന്റെ ഉമ്മ എനിക്ക് വേണ്ടി കഷ്ടപ്പെട്ട് തുന്നിണ്ടാക്കിയ പുതിയ കുപ്പായ. ഈ കുപ്പായം എന്റെ ഉമ്മക്ക് കൊടുക്കണം, അതിന്റെ കൂടെ എന്റെ ഒരു സലാമും പറയണം ഉമ്മാനോട്. പക്ഷെ വാപ്പ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതേ, ഈ കുപ്പായത്തില് ഒരു തുള്ളി ചോരയാവാൻ പാടില്ല. ആ ചോരയായാല് അത് സഹിക്കാനും താങ്ങാനും എന്റെ ഉമ്മക്ക് കഴിയില്ല. പിന്നെ ഉമ്മ എന്തൊക്കെയാ ചെയ്യാ പറയാന്ന് പറയാൻ പറ്റൂല. അതുകൊണ്ട് എന്റെ ഉമ്മാന്റെ ഭാഗത്ത് അപകടമൊന്നും വരാതിരിക്കാൻ ബാപ്പ ഈ കുപ്പായങ്ങൾ നേരത്തെ അഴിച്ചു വെക്കണം കേട്ടോ. ചോര പറ്റാതെ ദൂരെ അഴിച്ചു വെക്കണം, എന്നിട്ട് ചോര പറ്റാതെ ഈ കുപ്പായം എന്റെ ഉമ്മാക്ക് തിരിച്ചു കൊടുക്കണം. നോക്കൂ, ഒരു മകൻ തന്റെ പിതാവിനോട് അള്ളാഹു ഒരു കൽപ്പന കൽപ്പിച്ചിട്ടുണ്ട്, ആ കൽപ്പന നിറവേറ്റാൻ ഒരു മകൻ തന്റെ ജീവൻ കൊടുത്താണ് പിതാവിന്റെ കൂടെ നിൽക്കുന്നത്. തന്റെ മാതാവിന്റെ ഭാഗത്ത് അബദ്ധങ്ങൾ ഉണ്ടാവാതിരിക്കാൻ ഒരു മകൻ എത്ര ശ്രദ്ധയോടുകൂടിയാണ് ആ കാര്യം കൈകാര്യം ചെയ്യുന്നത്. അതെ, ഇതാണ് ഇബ്രാഹിം നബിയുടെ കുടുംബത്തിന്റെ പ്രത്യേകത. സ്വർഗത്തിലേക്കുള്ള യാത്രയിൽ എല്ലാവരും ഒരുമിച്ച് സഞ്ചരിക്കുക. നമ്മളൊക്കെ സ്വാർത്ഥന്മാരാ, സ്വാർത്ഥരാണ്. ബാപ്പ നിസ്കരിക്കും, ബാപ്പ നിസ്കരിക്കാൻ വരുമ്പോ മക്കള് കൂർക്കം വലിച്ചു ഉറങ്ങിയേക്കാരം പെരയില്. ആ നിസ്കാരം മക്കൾക്ക് നിർബന്ധമല്ലേ? ആണ്. നിസ്കരിച്ചിട്ടില്ലെങ്കിൽ അവര് കുറ്റക്കാരല്ലേ? ആണ്. പിന്നെ എന്തെയാ ബാപ്പ നിസ്കരിക്കാൻ വരുമ്പോ ആ മകനെ നിസ്കരിക്കാൻ കൂട്ടാഞ്ഞത്? സ്നേഹമുള്ള ഭർത്താവിനെ കുറിച്ച് പറഞ്ഞപ്പോ സ്വന്തം ഭാര്യയെ രാത്രി നമസ്കാരത്തിന് വേണ്ടി വിളിച്ചുണർത്തുന്ന ഭർത്താവാണ് ഏറ്റവും നല്ല ഭർത്താവെന്ന് അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞില്ലേ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ രാത്രി നമസ്കാരം നിർവഹിക്കുമ്പോൾ റമളാൻ മാസത്തിൽ തന്റെ ഭാര്യമാരെ കൂടി ഉണർത്തി തന്റെ കൂടെ നിസ്കരിപ്പിച്ചു എന്ന് ഹദീസുകളിൽ നമ്മൾ കണ്ടിട്ടില്ലേ? ഇല്ലേ. പരലോകത്തിന്റെ കാര്യത്തിൽ അങ്ങനെയാണേ. ഞാനും എന്റെ ഭാര്യയും പാടെ ഈ മലപ്പുറം അങ്ങാടി കൂടെ ഫുട്പാത്തിലൂടെ ഇങ്ങനെ നടന്നു പോകുമ്പോഴേ ഒരു കണ്ണുവട്ടം ഞങ്ങളുടെ മുമ്പിൽ വന്ന് പെട്ട്, സാർ വല്ലതും തരണം. ഞാന്റെ കീശയിൽ തപ്പിയപ്പോ എനിക്ക് 2 രൂപ കിട്ടി. ആ 2 രൂപ ഞാൻ അയാൾ കൊടുത്ത്. എന്റെ ഭാര്യന്റെ അടുത്ത് ഒരുപാട് സ്വത്തുണ്ട് അല്ലേ. ഇവിടൊക്കെ അങ്ങനെ കാരണം ഈ ആണുങ്ങളെങ്ങനെ മാറ്റി നിർത്തിയിട്ട് ഓലടുത്തുള്ള സ്വത്ത് മുഴുവനും ഞാൻ ഇവിടെ ഊരി വെച്ച്, ഈ പെണ്ണുങ്ങളപ്പുറത്തേക്ക് മാറ്റി വെച്ചിട്ട് ഓലടുത്ത് വില കൂടിയ സകല സാധനം ഇവിടെ ഊരി വെച്ചാലേ ഇത് രണ്ടും നമ്മൾ നോക്കിയാല് അമേരിക്ക ഉഗാണ്ടി തമ്മിൽ വ്യത്യാസമുണ്ടോ? സ്വത്ത് ഫുള്ള് ഓലടുത്താ, പക്ഷെ അവർ കൊടുക്കൂല. ഞാൻ 2 രൂപ കണ്ണുവട്ടന് കൊടുത്ത് എന്റെ ഭാര്യ പതുക്കെ എന്റെ ബാക്കിക്ക് മാറിന്ന് കണ്ണുവട്ടങ്ങോട്ട് പോയി. നാളെ അള്ളാഹുവിന്റെ മുമ്പില് വിചാരണ സമയത്ത് ഞാൻ പറയോ പടച്ചോനോട്, പടച്ചോനെ ഞാൻ അന്ന് കണ്ണുപൊട്ടന് 2 രൂപ കൊടുത്തപ്പോ എന്റെ കൂടെ എന്റെ ഭാര്യ ഉണ്ടായിനി, അതുകൊണ്ട് 1 രൂപ എന്റെ കണക്കിലും 1 രൂപ എന്റെ ഭാര്യന്റെ കണക്കിലും എഴുതണേന്ന് ഞാൻ പടച്ചോനോട് പറയോ? പറഞ്ഞാൽ തന്നെ പടച്ചോൻ കേൾക്കുവോ? കേൾക്കൂലല്ലോ. ഞാനോട്ട് പറയില്ല, പടച്ചോട്ട് സ്വീകരിക്കൂല. അവനാൻ ചെയ്തത് അവനാൻ നാ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട കുടുംബങ്ങളെ, ഭാര്യമാരെ, ഭർത്താക്കന്മാരെ, മക്കളെ,
മാതാപിതാക്കളെ എല്ലാവരോടും പറയട്ടെ, അവനവന്റെ വീട്ടിലുള്ള ഓരോരുത്തരും അള്ളാഹുവിന്റെ സ്വർഗത്തിലേക്ക് പോകാൻ അവരവർ തന്നെ അധ്വാനിക്കേണ്ടതുണ്ട്. ഫാത്തിമ റളിയല്ലാഹു അൻഹയെ വിളിച്ചിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യാ ഫാത്തിമ ബിനത്തി മുഹമ്മദ് അൻഖിദി നഫ്സകി മിനന്നാർ, അൻഖിദി നഫ്സകി മിനന്നാർ. ഫാത്തിമ മോളെ, നിന്റെ വാപ്പ നബിയാണ്, നിന്റെ ഭർത്താവ് അലിയാരാണ്, നിന്റെ മക്കള് ഹസനാണ് ഹുസൈനാരാണ്, ഒക്കെ ഉന്നതന്മാരാണ്, പക്ഷെ മോളെ ഇതൊന്നും നാളെ നിനക്കുപകരിക്കുകയില്ല. അൻഖിദി നഫ്സകി മിനന്നാർ, നിന്റെ സ്വന്തം ശരീരത്തെ നരകത്തിൽ നിന്ന് നീ തന്നെ കാക്കണം കേട്ടോ. നമ്മളെ കുടുംബത്തിൽ ആരൊക്കെ മെമ്പർമാരുണ്ടോ ആ മെമ്പർമാരെ ഒക്കെ വിളിച്ചിട്ട് പറയണം, മക്കളെ ബാപ്പ നിങ്ങൾക്ക് പൈസ ഉണ്ടാക്കി തരാൻ പറ്റും, നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ കുടുങ്ങിയാൽ ഇറക്കിക്കൊണ്ടുവരാൻ ബാപ്പാനെ പറ്റും, നിങ്ങൾക്ക് അസുഖമായാല് ആശുപത്രി കൊണ്ടുവരാൻ ബാപ്പാക്ക് കഴിയും. പക്ഷേ മക്കളെ, അള്ളാഹുവിന്റെ കോടതിയിൽ എന്റെ മക്കൾക്ക് വേണ്ടി ഒരു വാക്കുപോലും പറയാൻ ഈ ബാപ്പക്ക് കഴിയില്ല കേട്ടോ. അതുകൊണ്ട് മക്കളെ, അവനാന്റെ കാര്യം അവനാൻ തന്നെ നോക്കണം കേട്ടോ എന്ന് നമ്മുടെ കുടുംബത്തെ ചെറുപ്പത്തിലെ പഠിപ്പിക്കുക. നമ്മൾ നേരെ മറിച്ച, 12-ാം ക്ലാസ് പഠിക്കുന്ന കുട്ടി ബസ് കയറിയപ്പോൾ ഇരിക്കാൻ സീറ്റിലായിട്ടേ ഓന്റെ ബാഗ് എന്റെ കയ്യിൽ തന്ന്, റമദാൻ മാസത്തിലാണ്, ഞാൻ ഓന്റെ ബാഗിന്റെ മടിയിൽ വെച്ചപ്പോ നല്ല ചൂട്, അപ്പൊ ഞാൻ ബാഗൊന്ന് മറിച്ചിട്ട് ഇങ്ങനെ കൊട്ടിയപ്പോ നല്ലൊരു ചോറ്റും പാത്ര. അപ്പൊ ഞാൻ ഓനോട് ചോദിച്ചു, എടാ റമദാൻ മാസം 7-ഓ 8-ഓ ആയി ഞങ്ങളുടെ നാട്ടില്, നിന്റെ നാട്ടിൽ ഇതുവരെ മാസം കണ്ടിട്ടില്ലേ, ഇപ്പോഴും ചോറ്റുപാത്രം കൊണ്ടാണല്ലോ പോണേ. ആ കുട്ടി ആകപ്പാടം കിട്ടുമ്മ വിവർണനായി എന്നോട് പറഞ്ഞു, സ്ഥലേ നിങ്ങള് ഇന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല, എന്റെ അമ്മാനോട് പറയണം, ഉമ്മ പറയാ അത്രേ, ഇപ്പൊ തന്നെ നോമ്പൊന്നും നോൽക്കണ്ട, അത് കുറച്ച് കഴിഞ്ഞിട്ട് നോറ്റാ മതി, ഇപ്പൊ നോമ്പ് നോറ്റാ പഠനത്തെ ബാധിക്കും, അതുകൊണ്ട് ഉമ്മ നോമ്പ് നോൽക്കാൻ അയക്കുന്നില്ല ഉസ്താദേ. പ്രായപൂർത്തിയായ ഈ കുട്ടിക്ക് നഷ്ടപ്പെട്ട നോമ്പിന് പകരം നാളെ പരലോകത്ത് അവന്റെ പാപഭാരം ഈ ഉമ്മ ഏറ്റെടുക്കുവോ, ഈ ഉമ്മാക്കതിന് കഴിയോ? പ്രായപൂർത്തിയായ ഒരു മകന് അള്ളാഹുവിന്റെ കൽപ്പനകൾ പാലിച്ചു ജീവിക്കേണ്ട ആ മകന്റെ ജീവിതത്തിലെ ഈ കുറവുകൾ ഏറ്റെടുക്കാൻ ആ ഉമ്മാക്ക് പറ്റുമോ? പറ്റൂലല്ലോ, പറ്റൂല. അതുകൊണ്ട് തന്നെ ആദ്യം മനസ്സിലാക്കണം, നമ്മുടെ വീട്ടിലെ ഓരോരുത്തരും നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഓരോരുത്തരും അവനവന്റെ ബാധ്യതകൾ നിർവഹിക്കണം. ഒരു സംശയമല്ല, ഒരാൾക്കും ഒരാളെ കുറിച്ച് ഒരു ബോധം ഉണ്ടാവില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വീട്ടിലേക്ക് കയറി വന്നപ്പോ ആയിഷ റളിയല്ലാഹു അൻഹ കരയൻ, വെറും കരച്ചിലല്ല, കരഞ്ഞ് കണ്ണുമൂരക്കൾ ചീർത്തുകണ്. അപ്പൊ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആയിഷയോട് ചോദിച്ചു, എന്ത് ആയിഷ ഇങ്ങനെ കരയണേ? ആയിഷ പറഞ്ഞു, നബിയെ, എനിക്ക് ഈ ലോകത്ത് എല്ലാവരും ഉണ്ട്, ഭർത്താവുണ്ട്, ബാപ്പുണ്ട്, അഞ്ചണ്ട്, ഏട്ടണ്ട്, എല്ലാരുണ്ട്, പക്ഷെ നബിയെ നാളെ എന്റെ കണ്ണടഞ്ഞാൽ, ഞാൻ മരിച്ചാൽ പിന്നെ അള്ളാഹുവിന്റെ മുമ്പിലേക്കുള്ള യാത്രയിൽ ഞാൻ ഒറ്റക്കായിരിക്കുമല്ലോ എന്നോർത്തിട്ട് പേടിച്ച് കരഞ്ഞതാ നബിയെ. എന്നിട്ട് ആയിഷ ബി ചോദിക്കുകയാണ്, നബിയെ പരലോകത്ത് അങ്ങൊക്കെ വലിയ അവസ്ഥയിലല്ലേ കാരണം, അവിടെ വെച്ച് ഞങ്ങളെക്കുറിച്ചൊക്കെ ഓർക്കുക നബിയങ്ങള്, ഞങ്ങളെക്കുറിച്ചൊക്കെ ഓർക്കും നിങ്ങള്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൊടുത്തൊരു മറുപടി ഉണ്ട് കൂട്ടരെ, നമ്മൾ മറക്കരുത്. ആയിഷ, 3 സന്ദർഭങ്ങളുണ്ട്, ആ 3 സന്ദർഭങ്ങൾ കഴിഞ്ഞല്ലാതെ ഒരാളും ഒരാളെക്കുറിച്ചും ഓർക്കുകയില്ല. ആയിഷ, ഒരാളും ബാപ്പ മകനെ കുറിച്ചോ, മകൻ ബാപ്പാനെ കുറിച്ചോ, ഭാര്യ ഭർത്താവിനെ കുറിച്ചോ, ഭർത്താവ് ഭാര്യയെ കുറിച്ചോ ആരും ആരെക്കുറിച്ചും ഓർക്കൂല. 1-ാമത്തെ സന്ദർഭേതാരങ്ങള്, നീണ്ട കാലത്തെ കാത്തിരിപ്പിന് ശേഷം അള്ളാഹു തആല മനുഷ്യനെ വിചാരണക്ക് വേണ്ടി വിളിക്കുകയാണ്. ആ വിളിക്കുന്നതിന് മുമ്പ് ഓരോരുത്തരും അവനവൻ ഭൂമിയിൽ ചെയ്ത അവന്റെ പ്രവർത്തനങ്ങൾ രേഖപ്പെടുത്തിയ ഗ്രന്ഥം അള്ളാഹു ഓരോരുത്തർക്കും കൊടുക്കുകയാണ്. ആ പുസ്തകത്തിന്റെ ഡിസ്ട്രിബ്യൂട്ടറാണ്, വിതരണാണ്. അതില് ആ പുസ്തകം കിട്ടുമ്പോഴേ ചില കാര്യം ഉറപ്പാവും. ആ പുസ്തകം മുൻവശത്തുകൂടി വലതു കൈയിൽ കിട്ടുന്നവൻ സന്തോഷം കൊണ്ട് ചാടി മറിയാണ്, അവന്റെ സങ്കേതം സ്വർഗമാണ് എന്ന് ഉറപ്പായിരിക്കുന്നു. എന്നാൽ വേറെ ചില ആളുകൾക്ക് ആ പുസ്തകം പിൻഭാഗത്തിലൂടെ അവന്റെ ഇടതു കൈയിലാണ് കിട്ടുന്നത്. അത് കിട്ടുന്നവൻ സങ്കടം കൊണ്ടും ഭയപ്പാടുകൊണ്ടും തളർന്നു വീഴാണ്. പടച്ചോനെ, പടച്ചോനെ, എന്റെ പുസ്തകം എന്റെ മുന്നിലൂടെയാണോ വരുന്നത്, അതല്ല പിന്നിലൂടെയാണോ വരുന്നത് എന്ന് കാത്തിരിക്കുന്ന ഒരു സമയമുണ്ട്. ആയിഷ, ഒരാളും വേറെ ഒരാളെ കുറിച്ച് ആലോചിക്കൂല. എന്റെ പേര് വിളിച്ച്
എന്റെ പുസ്തകം എനിക്ക് നൽകുന്നത് അത് വലത് കൈയിൽ മുൻഭാഗത്തുകൂടി കിട്ടുമോ അതല്ല ഇടതു കൈയിലൂടെ പിൻഭാഗത്ത് നിന്ന് വാങ്ങേണ്ടി വരുമോ എന്നറിയാത്ത ഒരു കാത്തിരിപ്പുണ്ട് ആയിഷ. ഒരാളും ഒരാളെക്കുറിച്ചും ആലോചിക്കൂല ആയിഷ. രണ്ടാമത്തേത്, മനുഷ്യന് സ്വർഗനരകം നിശ്ചയിക്കാൻ അവന്റെ കർമ്മങ്ങൾ മീസാൻ എന്ന തുലാസിലേക്ക് എടുത്തു വെക്കുകയാണ്. നമ്മുടെ കർമ്മങ്ങളിൽ റബ്ബ് സ്വീകരിച്ച കർമ്മങ്ങൾ ഏത്, തിരസ്കരിച്ചത് ഏത് എന്ന് ആർക്കറിയാം? നമുക്കറിയോ? അതിങ്ങനെ ഓരോന്ന് പെറുക്കിയിട്ട് നന്മയുടെ തട്ടിലേക്കും തിന്മയുടെ തട്ടിലേക്കും അങ്ങനെ വെച്ചുകൊണ്ടിരിക്കുമ്പോൾ, നന്മയുടെ തിന്മയുടെ തട്ടുകളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തൂങ്ങി നിൽക്കുമ്പോൾ, അല്ലാഹുവേ എന്റെ ജീവിതത്തിന്റെ തുലാസ് നരകത്തിലേക്ക് തൂങ്ങുമോ നരകത്തിലേക്ക് തൂങ്ങുമോ സ്വർഗത്തിലേക്ക് തൂങ്ങുമോ എന്നറിയാതെ നോക്കി നിൽക്കുന്ന ഒരു സമയമുണ്ട്. ചോര കട്ട പിടിക്കുന്ന നേരാണ്. ആയിഷ, ഒരാളെ കുറിച്ച് ഓർക്കൂലട്ടോ. മൂന്നാമത്തേത്, നരകത്തിനു മീതെ ഒരു പാലമുണ്ട്, സിറാത്ത് പാലം. ആ പാലത്തിലേക്ക് കാലെടുത്തു വെക്കുമ്പോ ചിലർ അപ്പത്തന്നെ താഴേക്ക് വീഴുക, ചില ആളുകൾ പത്തടി നടന്ന് വീഴുക, ചില ആളുകൾ മധ്യത്തുനിന്ന് വീഴുക, ചില ആളുകൾ തലക്കെത്തുമ്പോൾ വീഴുക, ചില ആളുകൾ ജസ്റ്റ് അക്കരെ കിടക്കുക, ചില ആളുകൾ ഓടി അക്കരെ എത്തും, ചില ആളുകൾ മിന്നലിന്റെ വേഗതയിൽ കാറ്റിന്റെ വേഗതയിൽ അക്കരെ കിടക്കും, മറുകരയിലെത്തും. ആയിഷ, ഞാന് ആ പാലത്തിലെത്തുമ്പോ അള്ളാഹുവേ ഞാൻ മറുകരയെത്തുമോ അതിനു മുമ്പ് ഞാൻ നരകത്തിലേക്ക് വീണുപോകുമോ എന്ന് നോക്കി നിൽക്കുന്ന ഒരു സമയമുണ്ട് ആയിഷ. ഒരാളും ഒരാളെക്കുറിച്ചും ആലോചിക്കൂല ആയിഷ, അതാണ് കഴിയാതെന്ന. പൊന്നാരാളുകളെ, നമ്മുടെയൊക്കെ മക്കളെ ഒന്ന് ചേർത്ത് പിടിക്കുക. ആ മക്കളുടെ മുഖത്തേക്ക് നോക്കിയിട്ട് നമ്മൾ നമ്മുടെ മനസ്സിനോടൊന്ന് ചോദിക്കുക, എന്റെ ഈ മകനെ എന്റെ ഈ മകളെ നാളെ സ്വർഗത്തിലെത്തിക്കാൻ എന്താണ് റബ്ബെ എനിക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ളത് എന്ന് നമ്മൾ ആത്മാർത്ഥമായി നമ്മളോടൊന്ന് ചോദിക്കുക. ഞാന് വിശുദ്ധമായ ഹറമില് ഒരു ജുമുഅ നമസ്കാരത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോ അവിടുത്തെ ഖുത്ബയിലെ നമസ്കാരം ഉപേക്ഷിച്ചാൽ എന്ന വിഷയത്തെക്കുറിച്ചുള്ള ഖുത്ബയില് അദ്ദേഹം പറഞ്ഞൊരു വാക്ക് എന്നെ വല്ലാതെ ഇരുത്തി ചിന്തിപ്പിച്ചു. അതിൽ അദ്ദേഹം പറഞ്ഞത്, നമസ്കരിക്കാത്ത ഒരാളെ നമ്മുടെ വീട്ടിൽ ഭക്ഷണവും ആവശ്യമായ സൗകര്യവും കൊടുത്ത് നമ്മൾ വളർത്തുന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം നാളെ നരകത്തിൽ കത്തിക്കാനുള്ള ഒരു വിറക് നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ വളർത്തിയെടുക്കുന്നുണ്ട് എന്നാണ്. എന്ത് പറഞ്ഞ്? നമസ്കരിക്കാത്ത ഒരാളെ നേരാനേരം ഭക്ഷണവും വെള്ളവും ചായയും കടിയും ചോറും കൂട്ടാനും തുണിയും കുപ്പായും ഒക്കെ കൊടുത്ത് നമ്മളെ വീട്ടിൽ നമ്മൾ വളർത്തിയെടുക്കുന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം നാളെ നരകത്തിൽ കത്താനുള്ള ഒരു വിറക് നമ്മുടെ വീട്ടിൽ വെള്ളവും വളവും നൽകി നമ്മൾ വളർത്തിയെടുക്കുന്നുണ്ട് എന്നാകുന്നു അതിന്റെ അർത്ഥം എന്നാണ് ആ ഖത്തീബ് ഖുത്ബയിൽ പറഞ്ഞത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ വീട്ടില് അള്ളാഹുവിന്റെ ദീനിന് വില കൽപ്പിക്കാത്ത ഒരാള് നമ്മുടെ എത്ര പ്രിയപ്പെട്ടവരാവട്ടെ അവർ വളർന്നു വരുന്നുണ്ടെങ്കിൽ അതാണ് നമ്മളെ ഏറ്റവുമേറെ വേദനിപ്പിക്കേണ്ടത്. ഒരു ക്യാൻസർ രോഗി നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് എന്തുമാത്രം എടങ്ങറ. മറ്റൊരു മാരകമായ രോഗമുള്ള ഒരാള് നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ നമ്മുടെ മനസ്സിന് എന്തൊരു പ്രയാസ. എന്നാൽ അതിനേക്കാളേറെ നമ്മുടെ മനസ്സിനെ പ്രയാസപ്പെടുത്തേണ്ടത് അള്ളാഹുവിന്റെ ഹിദായത്തിൽ സഞ്ചരിക്കാത്ത ഒരാള് നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ അവനെ കുറിച്ചോർത്താണ് നമ്മൾ വേവലാതിപ്പെടേണ്ടത്, സങ്കടപ്പെടേണ്ടത്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളെ, മക്കളെ, എല്ലാവരും തന്റെ കുടുംബത്തിലെ മറ്റുള്ളവർ അള്ളാഹുവിന്റെ ശിക്ഷയ്ക്ക് വിധേയമാകുന്ന ജീവിത മാർഗത്തിൽ ജീവിക്കുന്നത് കണ്ടാൽ അതിൽ ഇടപെടേണ്ട ബാധ്യത നമുക്കുണ്ട്, നിർബന്ധമായും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരക്കുട്ടി, കേവലം 5 വയസ്സുള്ള ഹസൻ റളിയല്ലാഹു അൻഹു പ്രവാചകന്റെ കൂടെ മദീന പള്ളിയിൽ വന്നപ്പോ അവിടെ മല പോലെ കൂട്ടിയിട്ട കാരക്ക കൂമ്പാരത്തിൽ നിന്ന് ഒരു കാരക്ക വായിലിട്ട് ചവച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉടനെ ആ കുട്ടിയോട് പറഞ്ഞത്, കഹ്, മോനെ തുപ്പ്, ആ കാരക്ക വേഗം തുപ്പിക്കളെ. കുട്ടി തുപ്പിയില്ല, കാരക്കന്റെ മധുരം കൊണ്ടേ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ബലം പ്രയോഗിച്ച് അവന്റെ മുഖം പിടിച്ച് വലതു കൈയിന്റെ ചൂണ്ടുവരൽ കൊണ്ട് ആ കാരക്ക തോണ്ടി പുറത്തേക്ക് ഇട്ടുതാ.
എന്നിട്ട് പ്രവാചകൻ ആ കുട്ടിയോട് പറഞ്ഞത്, മോനെ നിനക്കറിയില്ലടാ മുഹമ്മദിന്റെ കുടുംബത്തിന്, മുഹമ്മദിന്റെ കുടുംബത്തിന് സകാത്തിന്റെ സ്വത്ത് ഹറാമാണ് എന്ന് നിനക്കറിയില്ലേ, പിന്നെ എന്തിനാ നീ അത് തിന്നത്? നമ്മുടെ മക്കളോട് പറയാൻ നമുക്ക് ധൈര്യമുണ്ടോ? മോളെ, ഒരു മുസ്ലിം കുടുംബത്തിലെ പെൺകുട്ടിക്ക് ഈ വസ്ത്രങ്ങൾ പാടില്ല. മോനെ, ഒരു മുസ്ലിം കുടുംബത്തിലെ ഒരു ആൺകുട്ടിക്ക് ഈ ശീലങ്ങൾ പാടില്ല, ഈ കാഴ്ചകൾ പാടില്ല, ഈ കേൾവികൾ പാടില്ല എന്ന് പറഞ്ഞ് നമ്മുടെ മക്കളെ വേണ്ടാത്തരങ്ങളിൽ നിന്ന് തിരിക്കാനും അവരെ തിരിച്ചു വിളിക്കാനുള്ള ധൈര്യം നമുക്കുണ്ടോ? ഇന്ന് വർത്തമാന കാലഘട്ടത്തില് ഏറ്റവും വലിയ പ്രതിസന്ധി എന്താ? നിങ്ങള് നന്മകൾക്ക് വേണ്ടി ശബ്ദിക്കുവാനുള്ള കഴിവ് പതുക്കെ പതുക്കെ അസ്തമിച്ചുകൊണ്ടിരിക്കുക. അത് പ്രിയപ്പെട്ടവരോട് പോലും പ്രതികരണ ശേഷി, നന്മയുടെ ഭാഗത്ത് നിൽക്കാനുള്ള കഴിവ് അത് പതുക്കെ പതുക്കെ നഷ്ടപ്പെട്ടു വരിക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം 14 നൂറ്റാണ്ട് മുമ്പ് പറഞ്ഞൊരു കാര്യമുണ്ട്. ആ കാര്യം നമ്മൾ ജീവിക്കുന്ന ഈ കാലഘട്ടത്തിൽ എത്രമാത്രം സുതാര്യമാണ് എന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക. എന്താ റസൂൽ പറഞ്ഞാ നിങ്ങൾ, ഒരു കാലം വരും ഈ ഉമ്മത്തിന്. ആ കാലത്തിന്റെ പ്രത്യേകത എന്താ നിങ്ങൾ, മനുഷ്യന്മാര് നടന്നു പോകുന്ന വഴിയിൽ കിടന്നിട്ട് ആണും പെണ്ണും വ്യഭിചരിക്കും. ആളുകൾ നടന്നു പോണ വഴിയിൽ പരസ്യമായിട്ട് ആണും പെണ്ണും വ്യഭിചരിക്കും. അത്തരമൊരു സമയത്ത് ആ നാട്ടിലെ ഏറ്റവും പവറുള്ള, ഏറ്റവും ശക്തിയുള്ള, കപ്പാസിറ്റിയുള്ള ഒരാൾക്ക്, നേതാവിന് പരമാവധി എന്തേ പറയാൻ പറ്റുള്ളൂ എന്നറിയോ? നിങ്ങളൊന്ന് ഇവിടുന്നൊന്ന് ആ ചുമരിന്റെ അപ്പുറത്തേക്ക് മാറിക്കടന്നാല് ഞങ്ങൾക്ക് ഇതിലങ്ങോട്ട് പോകയിനി എന്ന് പറയാൻ പറ്റുള്ളൂ. ആരടാന്ന് ചോദിക്കാൻ പറ്റൂല, എന്താണ് അവിടെ ചോദിക്കാൻ പറ്റൂല, എണീറ്റ് പോടാവുന്നത് പറയാൻ പറ്റൂല, അതൊന്നും പറയാൻ പറ്റൂല. പരമാവധി പറയാൻ പറ്റുക, നിങ്ങളൊന്ന് അപ്പുറത്തേക്ക് കടന്നാല് ഞങ്ങൾക്ക് ഇതിലങ്ങോട്ട് പോകയിനി. ആ കാലത്തല്ല നമ്മൾ ജീവിക്കുന്നത്. നിങ്ങള് ഒരു വേണ്ടാത്തരം കണ്ടിട്ട് ആരടാന്ന് ചോദിച്ചോക്കണി. പിറ്റേ നിങ്ങളെ ഫോട്ടോ കാണാം പേപ്പറിൽ. എന്തേ, സദാചാര പോലീസ് ചമഞ്ഞു, പോലീസ് പിടിയിലായി. വേണ്ടാത്തൊരു കാര്യം കണ്ടാലേ അരുതെന്നു പറയാൻ, അരുതെന്നു പറയാൻ അവകാശമല്ല, അഥവാ പറഞ്ഞോ കുടുങ്ങും. കഴിഞ്ഞ 2-3 ദിവസമായിട്ട് നമ്മുടെ രാജ്യത്തെ ഏറ്റവും വലിയ യൂണിവേഴ്സിറ്റിയായ ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയുടെ മുമ്പിൽ ഒരു സമരം നടന്നുകൊടുക്കുക. ആ സമരത്തിന്റെ കാരണം 3 എണ്ണമാണ്. ആ യൂണിവേഴ്സിറ്റിയുടെ മാനേജ്മെന്റ് 3 പുതിയ നിയമങ്ങൾ നടപ്പാക്കി. ആ നിയമങ്ങൾ പിൻവലിക്കും വരെ സമരമാണെന്ന് പറഞ്ഞ്. ഒന്നെന്താ നിങ്ങൾ, 2000 രൂപ ഫീസ് ഏനി, ആ ഫീസ് 5000 ആക്കി. അതാ ഒരു കാരണം. അത് ആ കാരണം നമുക്ക് എല്ലാവർക്കും മനസ്സിലാകുന്ന കാരണം. രണ്ടാമത്തെ കാരണം എന്താ നിങ്ങൾ, രാത്രി 11 മണിക്ക് ശേഷം ആൺകുട്ടികളുടെ ഹോസ്റ്റലിലേക്ക് പെൺകുട്ടികൾ പ്രവേശിക്കരുത്, പെൺകുട്ടികളുടെ ഹോസ്റ്റലിലേക്ക് ആൺകുട്ടികളും പ്രവേശിക്കരുത്. ഇതാണ് രണ്ടാമത്തെ നിയമം. അത് പിൻവലിക്കാതെ സമരം പിൻവലിക്കൂലെന്നാ പറഞ്ഞ്. മൂന്നാമത്തെ കാരണം എന്താ നിങ്ങൾ, പെൺകുട്ടികളും ആൺകുട്ടികളും ഭക്ഷണം കഴിക്കുവാൻ വേണ്ടി മെസ് ഹാളിലേക്ക് പോകുമ്പോൾ മാന്യമായ വസ്ത്രം ധരിച്ചിരിക്കണം. അതൊരു നിയമമായിട്ട് എഴുതണമെങ്കിൽ അവിടുത്തെ വസ്ത്രധാരണം എവിടെ എത്തിയിരിക്കണം? അപ്പൊ ഭക്ഷണ ഹാളിലേക്ക് ഭക്ഷണം കഴിക്കാൻ പോകുന്ന ആൺകുട്ടികളും പെൺകുട്ടികളും മാന്യമായ വസ്ത്രം ധരിച്ചിരിക്കണം. രാത്രി 11 മണിക്ക് ശേഷം വനിതകളുടെ ഹോസ്റ്റലിലേക്ക് പുരുഷന്മാരോ പുരുഷന്മാരുടെ ഹോസ്റ്റലിലേക്ക് സ്ത്രീകളോ കയറുന്നത് തടയും. ഈ നിയമങ്ങൾ പിൻവലിക്കും വരെ യൂണിവേഴ്സിറ്റിക്ക് മുമ്പിൽ അവർ സമരം നടത്തുന്ന പറഞ്ഞ് അല്ലേ. അത്രമാത്രം നമ്മൾ ജീവിക്കുന്ന കാലഘട്ടങ്ങളിൽ എല്ലായിടങ്ങളിലും ഇത്തരം അരാജകത്വങ്ങൾ അരങ്ങു വാഴുന്ന കാലത്ത് നമ്മുടെ കുടുംബത്തെ കൂട്ടി സ്വർഗത്തിലേക്ക് സഞ്ചരിക്കുക എന്നത് ഏറെ പ്രയാസകരമായ ഒരു കാര്യം തന്നെയാണ്. ഒരു സംശയമല്ല, എളുപ്പത്തിൽ നടക്കുന്ന കാര്യമല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, ഒരു കാലഘട്ടം വരും അന്ന് എന്റെ ദീനിനെ മുറുകെ പിടിക്കുന്നവൻ തീക്കട്ടയിൽ പിടിച്ചോനെ പോലെ കറന്ന. നല്ല പ്രയാസ. നിങ്ങളെ വീട്ടിൽ ഇസ്ലാമിന്റെ കാര്യം ഒന്ന് ഉറപ്പിച്ചു പറഞ്ഞോക്കാണി, ഭാര്യ തെറ്റും, ഭർത്താവ് തെറ്റും, മക്കൾ തെറ്റും, എല്ലാവരും തെറ്റും, നിങ്ങൾക്ക് മാത്രമേ ഇസ്ലാം ഉള്ളൂ, വേറെ ആർക്കൊന്നും ഇസ്ലാം ഇല്ലല്ലേ എന്ന് പറയുന്ന അവസ്ഥ ഉണ്ടാവും. അള്ളാന്റെ ദീന് മുറുകെ പിടിച്ചാൽ ചുറ്റുഭാഗത്തും നിങ്ങളെ എതിർക്കുന്നവരും നിങ്ങളെ വെറുക്കുന്നവരും ഉണ്ടാവും.
അവർക്കിടയിൽ നിന്നുകൊണ്ട് അള്ളാഹുവിന്റെ ദീനനുസരിച്ച് നമ്മുടെ കുടുംബത്തെ മുന്നോട്ട് കൊണ്ടുപോവുക എന്നത് ഏറ്റവും പ്രയാസകരമായ ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ടാണ് നമ്മുടെ ഇസ്തിഖാമയുടെ ഒന്നാമത്തെ വിഷയത്തിന്റെ തലക്കെട്ടിൽ നിന്നുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മൾ പരസ്പരം നന്നായി സ്നേഹിക്കണം, നന്നായി സ്നേഹിക്കണം. യാതൊരു ഒരു തടസ്സങ്ങളുമില്ലാത്ത സ്നേഹം. ആ സ്നേഹം ഒന്നോ രണ്ടോ കൊല്ലത്തേക്കുള്ള സ്നേഹമല്ല, പത്തോ ഇരുപതോ കൊല്ലത്തേക്കുള്ള സ്നേഹമല്ല, മരിക്കുന്നത് വരെയുള്ള സ്നേഹമല്ല. നാളെ മരിച്ചു കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ സ്വർഗത്തിലും ഞങ്ങൾക്ക് ഒരുമിച്ചു ജീവിക്കണം, അതിനുള്ള സ്നേഹം. ആ രൂപത്തിൽ സ്നേഹിക്കണം. ഭാര്യ ഭർത്താവിനെ, മാതാപിതാക്കളെ, മക്കളെ, എല്ലാവരെയും ആ രൂപത്തിൽ സ്നേഹിക്കുക. ആ സ്നേഹത്തിന്റെ ഏറ്റവും വലിയ അനന്തര ഫലം എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ ശിക്ഷയ്ക്ക് വിധേയമാകുന്ന ഏതെങ്കിലും ഒരു പ്രവൃത്തി നമ്മുടെ കുടുംബത്തിൽ ഉണ്ടാകുന്നുവെങ്കിൽ ആ പ്രവൃത്തിയിൽ നമ്മൾ ഇടപെടണം. അരുതെന്ന് പറയണം, വേണ്ട എന്ന് പറയണം, തെറ്റാണെന്ന് പറയണം. പറഞ്ഞാ പോരാ, അത് നടപ്പാക്കാനുള്ള കഴിവ് നമുക്കുണ്ടാവണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, ഒരു തെറ്റ് കണ്ടാൽ കൈകൊണ്ട് തടയാൻ സാധിക്കുമെങ്കിൽ തടയണം. നമ്മുടെ വീട്ടിലൊക്കെ കൈകൊണ്ട് തടയാൻ പറ്റും. നമ്മുടെ ചോര, നമ്മുടെ അധ്വാനം, നമ്മുടെ ബാക്കിയ കൈകൊണ്ട് തടയേണ്ടി വന്നാൽ കൈകൊണ്ട് തടയണം. അതിന് സാധിക്കാത്ത അവസ്ഥയിൽ ഫബിലിസാനിഹി, അവന്റെ നാവുകൊണ്ട് നടപ്പാടില്ല, ചെയ്യരുത്, അരുത്, മോശമാണ്, തെറ്റാണ്, ഹറാമാണ്, കുറ്റം കിട്ടും, ശരിക്ക് പറയണം. ഫൈലം വ്യസ്തത്യ, നാവുകൊണ്ട് പറയാനും ആവതില്ലാത്ത, അല്ലെങ്കിൽ നമ്മുടെ വാക്കുകൾക്ക് ഒരു ബലമില്ലാത്ത അവസ്ഥയിലാണെങ്കിലേ ഫബി കൽബിഹിന, ഫബി കൽബിഹി, മനസ്സുകൊണ്ട് ആ തെറ്റിനെ വെറുക്കണം. അതിന്റെ കൂടെ പിന്നെ നമ്മൾ ഉണ്ടാവാൻ പാടില്ല, അതിനെ സഹായിച്ചുകൊണ്ട് നമ്മൾ ഉണ്ടാവാൻ പാടില്ല, അതിന്റെ ഗുണഫലം പറ്റാൻ നമ്മളില്ല. എന്താ ബാപ്പ വരാത്ത? ബാപ്പ വരാത്ത എന്താരോ, നിങ്ങൾ ചെയ്യുന്ന തെറ്റാണ്, ആ തെറ്റിൽ ബാപ്പ പങ്കെടുക്കൂല. എന്റെ ഉമ്മല്ലാഞ്ഞ എന്തറിയോ, നിങ്ങൾ ചെയ്യുന്ന തെറ്റാണ്, ആ തെറ്റിലേക്ക് ഉമ്മല്ല. അല്ലാതെ എനിക്ക് സുഖമില്ലാത്തോണ്ടതല്ല, ഞാൻ എങ്ങട്ടേലും പോണോണ്ടതല്ല, നിങ്ങൾ ചെയ്യുന്നത് തെറ്റായതുകൊണ്ട് ആ തെറ്റിന്റെ കൂടെ ഞാനില്ല എന്ന് പ്രഖ്യാപിക്കാനുള്ള ഈമാൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയണേ, ഈ മൂന്ന് കാര്യങ്ങളും നിങ്ങൾക്ക് സാധിക്കുന്നില്ലെങ്കിൽ, കൈകൊണ്ടും തടയാൻ പറ്റുന്നില്ല, നാവുകൊണ്ടും നിങ്ങൾക്ക് പറയാൻ പറ്റുന്നില്ല, മനസ്സുകൊണ്ട് വെറുക്കാനും നിങ്ങൾ തയ്യാറില്ലെങ്കിൽ, അതിന്റെ അർത്ഥം എന്താ അറിയോ, നിങ്ങളുടെ മനസ്സിന്റെ ഉള്ളില് ഒരു തരി ഈമാൻ പോലുമില്ല എന്നതിന്റെ അർത്ഥം. കാരണം ഒരു തരി ഈമാൻ ഉണ്ടെങ്കിൽ നാളെ പരലോകത്ത് വിചാരണ ഉണ്ടെന്നും അവിടെ സ്വർഗനരകുണ്ടെന്നും ഈ പ്രവൃത്തി ചെയ്താൽ നരകത്ത് കടന്ന് കരിയേണ്ടി വരും എന്ന ഒരു ചെറിയ വിശ്വാസം നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ എങ്ങനെ നമ്മുടെ കുടുംബത്തിന് നമ്മൾ ഹറാമിന്റെ വഴിയിൽ, വേണ്ടാത്ത വഴികളിൽ എങ്ങനെ നമ്മൾ തളച്ചിടും? അതുകൊണ്ട് ഒന്നാമതായി എല്ലാ കുടുംബനാഥന്മാരോടും കുടുംബത്തിന്റെ നായികമാരോടും എനിക്ക് പറയാനുള്ളത്, നമ്മുടെ കുടുംബത്തോട് നമുക്ക് സ്നേഹമുണ്ടെങ്കിൽ ആ കുടുംബത്തിൽ അള്ളാഹുവിന്റെ ശിക്ഷയ്ക്ക് വിധേയമാകുന്ന ഒരു പ്രവൃത്തിയും നടക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്താൻ നമുക്ക് സാധിക്കണം. ഒന്ന്, രണ്ട്, ആ കുടുംബത്തിനുള്ള ഉപജീവനം അത് ഹലാലായ ഉപജീവനമായിരിക്കണം. ഒരു സൗദി അറേബ്യയിലെ ഒരു മുഫ്തിയോട് ഒരാളൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്. ചോദ്യമല്ല, അയാൾ സങ്കടം പറഞ്ഞതാ, എന്റെ മക്കള്, ഞാൻ എത്ര ശ്രമിച്ചിട്ടും എന്റെ മക്കള് നന്നാവണില്ല, മക്കള് നന്നാവണില്ല, ഒരൊറ്റ മക്കളെ പോലും എനിക്ക് ശരിക്കും കണ്ടിട്ട് കിട്ടുന്നില്ല, അതെന്തങ്ങനെ? സങ്കടപ്പെട്ട് ചോദിച്ച അയാളോട് ആ പണ്ഡിതന്റെ മറു ചോദ്യം, നിങ്ങളുടെ വരുമാന മാർഗം എന്താണ്? നിങ്ങളുടെ വരുമാന മാർഗം എന്താണ്? അപ്പൊ അയാൾ തിരിച്ചു ചോദിച്ചു, എന്റെ മക്കളുടെ അവസ്ഥയും എന്റെ വരുമാന മാർഗവും തമ്മിൽ എന്താ ബന്ധം? അയാള് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഒരു ഹദീസാണ് ഓതിയത്. എന്താ നിങ്ങള്, ഹറാമായ പണം കൊണ്ടുള്ള ഭക്ഷണത്തിൽ നിന്ന് വളർന്നു വരുന്ന ഒരു ശരീരം, അത് അഹക്കുലിന്നാർ, അത് നരകത്തിനാണ് ഏറ്റവും അവകാശപ്പെട്ടത്. എങ്ങനെ? ഹറാമായ പണം, ആ പണം കൊണ്ടുണ്ടാക്കിയ ഭക്ഷണം, ആ ഭക്ഷണം കഴിച്ച് വളർന്നു വരുന്ന ഒരു ശരീരം, അഹക്കുലിന്നാർ, അത് നരകത്തിനാണ് ഏറ്റവും അവകാശപ്പെട്ടതെന്നാ പറഞ്ഞേ. അപ്പോ
നമ്മുടെ കുടുംബത്തിന് നമ്മൾ കൊടുക്കുന്ന ഉപജീവനം ഹലാലായ മാർഗത്തിലുള്ള ഉപജീവനമാവണം. ഹറാമിന്റെ ഒരു തരി, ഹറാമിന്റെ ഒരു തരി നമ്മുടെ കുടുംബത്തിന്റെ ഉപജീവനത്തിൽ ഉൾപ്പെടുത്തുന്നതിനേക്കാൾ നല്ലത് നമ്മുടെ കുടുംബങ്ങൾ ദിവസങ്ങളോളം പട്ടിണി കിടക്കലാണ്. മദീനയില് ഒരു വലിയ ക്ഷാമുണ്ടായ ഒരു കാലം ഉണ്ടായിരുന്നു. ആളുകൾ ഭക്ഷണം കിട്ടാതെ മരിക്കുന്ന അവസ്ഥയായി. എന്നും ഭക്ഷണം തേടി പോകുന്ന കുടുംബനാഥന്മാരെ വൈകുന്നേരം വെറും കൈയോടെ മടങ്ങി വന്നു. ഒരു ദിവസം വീട്ടിലേക്ക് കയറി വന്ന ഭർത്താവ്, ഒരു വസ്തുല്ല, ഭാര്യ തളർന്നു കിടക്കുക, മക്കള് ബോധമില്ലാതെ കിടക്കുക. ഭർത്താവിനാകപ്പാടെ അയാൾ അന്ന് രാത്രി തന്റെ ഭാര്യയോട് പറഞ്ഞു, നമ്മുടെ പട്ടിണി ഇന്നത്തോടെ തീരും, നാളെ നമുക്ക് ഭക്ഷണം കിട്ടും. അപ്പൊ ഭാര്യ ചോദിച്ചു, എവിടുന്ന ഭക്ഷണം കിട്ടുക? അയാള് പറഞ്ഞേ, ഭക്ഷണം പല സ്ഥലത്തും കിട്ടാണ്ട്, പക്ഷേ ഹലാലായ മാർഗത്തിലുള്ള ഭക്ഷണേ കൊണ്ടുവരൂന്ന് എനിക്ക് നിർബന്ധം, ഇനി അതുകൊണ്ടാണ് നമുക്ക് ഭക്ഷണം കിട്ടാഞ്ഞേ. ഹറാമായ രൂപത്തിൽ ഭക്ഷണം കിട്ടാൻ കുറെ മാർഗമുണ്ട്, അതുകൊണ്ട് നാളെ ഇനി ഹറാമോ ഹലാലോ നോക്കൂല, നാളെ ഞാൻ ഭക്ഷണം കൊണ്ടുവരും. ഹറാമെങ്കിൽ ഹറാം, നമ്മളെ കുടുംബത്തിന്റെ കാഴ്ച കാണാൻ വയ്യ. പിറ്റേന്ന് രാവിലെ ഭക്ഷണം തേടി പോകുന്ന ഭർത്താവിനോട് ആ ഭാര്യ പറഞ്ഞത്, പിന്നെ ഒരു ദിവസം കൂടിയൊക്കെ നിങ്ങള് ഹലാലായ ഭക്ഷണം തന്നെ കിട്ടുമെന്ന് നോക്കി, കാരണം ഒരു ദിവസം കൂടി പട്ടിണി കിടക്കാനുള്ള ജീവൻ നമ്മുടെ കുട്ടിയേക്ക് ബാക്കിയുണ്ട്. പക്ഷേ ഹറാമായ ഭക്ഷണമെങ്ങാനും ഈ വീട്ടിലേക്ക് നിങ്ങൾ കൊണ്ടുവന്നാൽ, അതെങ്ങാനും നമ്മുടെ മക്കൾക്കും നിങ്ങളുടെ ഭാര്യയ്ക്കും നിങ്ങൾ തിന്നാൻ കൊടുത്താൽ, അതിന്റെ പേരിൽ അള്ളാഹുവിന്റെ നരകത്തിന്റെ തീജ്വാലകളുടെ ചൂട് ഒരു സെക്കൻഡ് പോലും താങ്ങാനുള്ള കഴിവ് നമ്മുടെ മക്കൾക്ക് ഇല്ലട്ടോ. പെണ്ണുങ്ങളെ, സ്ത്രീകളെ, നിങ്ങൾ ഏറ്റവും ഏറെ ശ്രദ്ധിക്കേണ്ട ഒരു മേഖല, ഹറാമായ വരുമാനത്തിന്റെ ഒരു തരി പോലും നമ്മുടെ വീടിന്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്താൻ സഹോദരിമാരെ നിങ്ങൾക്ക് ബാധ്യതയുണ്ട്. കാരണം അൽ മർഅത്തു റാഇയത്തുൻ ഫീ ബൈത്തി സൗജിഹാ, ഭർത്താവിന്റെ വീട്ടിലെ ഭരണാധികാരിയാണ് ഭാര്യ. ആ വീട്ടിലേക്ക് നരകത്തിലേക്ക് എത്തിക്കുന്ന സമ്പാദ്യങ്ങളും വരുമാനങ്ങളും വസ്തുക്കളും വന്നുകൂടാ എന്ന നല്ല തീരുമാനമെടുക്കാൻ സ്വാലിഹായ ഒരു ഭാര്യക്ക് സാധിക്കേണ്ടതുണ്ട്. ഭർത്താക്കന്മാരെ കൊണ്ട് ലോൺ എടുപ്പിച്ച് ടി വി വീട്ടുപകരണങ്ങളൊക്കെ വാങ്ങിക്കുന്ന ഭാര്യമാരുണ്ട്, പലിശക്ക് പലിശക്ക് പലിശയായിട്ട് അല്ലേ. ശ്രദ്ധിക്കണം, ഹറാമായത് വീട്ടിലേക്ക് എത്താതിരിക്കാൻ ഭാര്യമാർ ശ്രദ്ധിക്കണം. മൂന്നാമത്തേത്, ഞാൻ അവസാനിപ്പിക്കുന്ന മൂന്നാമത്തെ പോയിന്റായി പറയുന്നത്, നമ്മൾ മനസ്സറിഞ്ഞ് അള്ളാനോട് ശരിക്കും പ്രാർത്ഥിക്കണം നമ്മുടെ കുടുംബം ഹിദായത്തിലാവാൻ. കാരണം നമ്മുടെ മക്കളൊക്കെ ജീവിക്കുന്ന കാലഘട്ടം ഉണ്ടല്ലോ, ഏറ്റവും അപകടം പിടിച്ച കാലഘട്ടം. നമുക്ക് രണ്ട് കണ്ണല്ല 2000 കണ്ണുണ്ടായാലും ആ കണ്ണൊക്കെ തുറന്നു വെച്ചാലും നമ്മുടെ മക്കളെ സംരക്ഷിക്കാൻ കഴിയാത്ത അത്രയും അപകടം പിടിച്ച ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കണേ, നമ്മുടെ മക്കൾ ജീവിക്കണേ. ഒരു തിന്മക്കും ഒരു പഞ്ഞല്ല, എല്ലായിടത്തും യഥേഷ്ടം തിന്മ കിട്ടും. നല്ലത് ചീത്ത ഒന്നുമില്ല, എല്ലായിടത്തും ലഭ്യമാണ്. മദ്യം, മയക്കുമരുന്ന്, വൃത്തികെട്ട ലൈംഗികത, മൊബൈൽ ഫോണുകളുടെ അതിപ്രസരം, അങ്ങനെ എല്ലായിടത്തും തിന്മകളുടെ. പണ്ടൊക്കെ നമ്മൾ വിചാരിച്ചിനി മോശപ്പെട്ട കുട്ടികളാണ് കേടുവരാൻ. ഈ അടുത്ത ദിവസത്തിലെ ഞാനൊരു ലേഖനം വായിച്ചേ, കേരളത്തിലെ ഏറ്റവും പ്രസിദ്ധമായൊരു വിദ്യാഭ്യാസ സ്ഥാപനം, അതിന്റെ അതിൽ അഡ്മിഷൻ കിട്ടാന് ദേശീയാടിസ്ഥാനത്തിൽ പരീക്ഷ എഴുതി വരണമെന്നാ. ആ വിദ്യാഭ്യാസ സ്ഥാപനത്തില് ഏറ്റവും ബുദ്ധിമാന്മാരായ കുട്ടികൾ മാത്രം പഠിക്കണേ, അതും ഗവൺമെന്റ് സ്റ്റൈപ്പൻഡോട് കൂടിയാ. ആ മക്കൾ പഠിക്കുന്ന ക്ലാസ് റൂമേ വൈകുന്നേരം അവിടുത്തെ സ്വീപ്പറ് അടിച്ചു വാരിയിട്ട് ആ വേസ്റ്റൊക്കെ പാടെ ഒരു മൂലക്ക് ഇങ്ങനെ കൂട്ടി വെച്ചിരിക്കണ്. അപ്പൊ അതുവഴി ആ സ്ഥാപനത്തിന്റെ കോറിഡോറിലൂടെ നടന്നു വരുന്ന ഒരു അധ്യാപകൻ, അയാള് യാദൃശ്ചികമായി ഈ അടിച്ചുവാരി കൂട്ടിവെച്ച വേസ്റ്റിലേക്ക് നോക്കുകയാണ്. സാധാരണഗതിയിൽ ഒരു ക്ലാസ് റൂം അടിച്ചുവാരിയാൽ എന്തൊക്കെ ഉണ്ടാവുക? കടലാസ് കഷ്ണങ്ങളും
പൊട്ടിയ പേന, പെൻസിൽ കൂർപ്പിച്ചതിന്റെ അവശിഷ്ടങ്ങള്, മിഠായി കടലാസ്, ഇതൊക്കെയാണ് സാധാരണ ഒരു ക്ലാസ് റൂമിൽ നിന്ന് കിട്ടേണ്ടത്. എന്നാൽ ഈ ക്ലാസ് റൂം ഏറ്റവും ബുദ്ധിയുള്ള, നാളെ നമ്മുടെ രാജ്യത്തിന്റെ ഭരണചക്രം തിരിക്കാൻ പ്രതീക്ഷയോടുകൂടി നമ്മൾ കാത്തിരിക്കുന്ന ആ കുട്ടികൾ പഠിക്കുന്ന സ്ഥാപനത്തിലെ ക്ലാസ് റൂം അടിച്ചു വാരിയപ്പോഴേ സിറിഞ്ചുകൾ, ചോര പടർന്ന പഞ്ഞികൾ, മരുന്നുകുപ്പികൾ, ഗുളികകൾ, അയാൾ എഴുതിയേക്കണേ, ഏറ്റവും മാരകമായ ക്യാൻസർ ബാധിച്ച രോഗികളെ അഡ്മിറ്റ് ചെയ്യുന്ന ഒരു ഗവൺമെന്റ് ആശുപത്രിയുടെ വാർഡ്, ആ വാർഡ് അടിച്ചു വാരിയാൽ എന്താണോ വേസ്റ്റായിട്ട് കിട്ടുക, അതാണ് പരമോന്നത വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ ക്ലാസ് റൂമിൽ നിന്ന് കിട്ടിയത് അല്ലേ. ഒരു തലമുറയും രക്ഷപ്പെടാൻ പഴുതില്ലാത്ത വിധം തിന്മയുടെ കൊടുങ്കാറ്റിൽ അകപ്പെട്ടുകൊണ്ടിരിക്കുമ്പോ, പ്രിയപ്പെട്ടവരെ, നമ്മുടെ വീടുകൾ ജാഗ്രതയോടുകൂടി കണ്ണു തുറന്ന് കാത്തിരിക്കണം. ശരിക്കും ഇല്ലെങ്കിൽ കൈവിട്ടു പോകും. എവിടെയാണ് വിട്ടുപോകുക എന്ന് പറയാൻ പറ്റൂല. അതിന് സമയമല്ല, അതിന് സ്ഥലമല്ല, സന്ദർഭമല്ല, എവിടെയാവാ, എപ്പോഴും ആവാം. അത്ര ദുരന്തത്തിലെ നമ്മൾ ജീവിക്കണേ. ഐ എ എസ് സ്വപ്നം കണ്ട് നമ്മുടെ രാജ്യത്തെ ഏറ്റവും നല്ല ഒരു കോളേജിൽ ഒന്നാം റാങ്കോടെ അഡ്മിഷൻ നേടിയ പെൺകുട്ടിയുടെ മൃതശരീരമാണ്, ജീവനില്ലാത്ത ശരീരമാണ് ഇന്നലെ മിനിഞ്ഞാന്ന് മുതൽ നമ്മുടെ മാധ്യമങ്ങളിലെ ചർച്ചാ വിഷയം അല്ലേ. അതാണ് എത്ര പ്രതീക്ഷകളോടുകൂടി നമ്മൾ വളർത്തുന്ന നമ്മുടെ മക്കളും നമ്മുടെ കുടുംബങ്ങളും എവിടെയാണ് വഴിമാറി പോവുക, എവിടെയാണ് വഴിപിഴച്ചു പോവുക എന്നറിയാത്ത തിന്മയുടെ മഹാമാരിയില് നമുക്ക് നമ്മുടെ കുടുംബത്തെ ചേർത്തു പിടിക്കാം. എങ്ങനെ? ഇങ്ങനെ ഒരു ഫ്രെയിമിന്റെ ഉള്ളിലായിട്ട് നമുക്ക് സ്വർഗത്തുകൾ പോകണം. അനങ്ങാതെ, ചെതറാതെ, ഒരാള് പോലും വിട്ടുപോകാതെ, ഒരാള് പോലും നരകത്തിലെ വിറകാവാതെ നമ്മുടെ കുടുംബത്തിനെ സ്വർഗത്തിലേക്ക് ചേർത്തു പിടിച്ചു പോകണം നമുക്ക്. അതിന് പ്രാർത്ഥനകൾ ഏറ്റവും നിർബന്ധ. മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന മക്കള്, ഭാര്യഭർത്താക്കന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഭാര്യഭർത്താക്കന്മാര്, മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന മാതാപിതാക്കള്, അതിലൊക്കെ ഉണ്ടായിരിക്കണം അല്ലാഹുവേ നിന്റെ സ്വർഗത്തിൽ ഞങ്ങളെ നീ ഒരുമിച്ച് ചേർക്കണേ റബ്ബേ. പ്രാർത്ഥിച്ചാൽ മാത്രം പോരല്ലോ, അതിനും വേണ്ടി പ്രവർത്തിക്കും വേണം. നമ്മൾ നിസ്കരിക്കുന്നുണ്ടോ, നമ്മുടെ കുടുംബം നിസ്കരിക്കണം. നമ്മൾ നോമ്പൊൽക്കുണ്ടോ, നമ്മുടെ കുടുംബം നോമ്പൊൽക്കണം. നമ്മൾ ഹറാമുകളിൽ നിന്ന് വിട്ടു നിൽക്കുന്നുണ്ടോ, നമ്മുടെ കുടുംബം ഹറാമിൽ നിന്ന് വിട്ടു നിൽക്കണം. അള്ളാഹുവിന്റെ ശിക്ഷയ്ക്ക് വിധേയമാകുന്ന യാതൊന്നും നമ്മുടെ വീടിന്റെ അകത്തളങ്ങളിൽ ഉണ്ടാവരുത്. ഒന്നുകൂടി കടുത്തു പറഞ്ഞാൽ, നമ്മുടെ ജീവിതത്തിലും വീട്ടിലൊക്കെ അടിച്ചുപൊളി ലൈഫാണല്ലോ, സന്തോഷത്തിന്റെ അടിച്ചുപൊളി ജീവിത, അതിന്റെ ഇടക്ക് ഒരു ലേശം ലേശം മരണത്തെ പറ്റിയുള്ള ചർച്ചകൾ നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാവട്ടെ. നല്ലതാ. ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോഴൊക്കെ ചെറുപ്രായത്തിൽ മരിച്ച മക്കളെ കുറിച്ചും മറ്റുള്ളവരെ കുറിച്ചും ഒരു സംസാരം ഉണ്ടായിക്കോട്ടെ, ചെറിയൊരു പേടി. റസൂൽ പറഞ്ഞില്ലേ, നിങ്ങൾ മരണത്തെക്കുറിച്ചുള്ള ഓർമ്മ, അത് നിങ്ങൾ കൂടുതൽ ഓർക്കണം. കാരണം അത് നിങ്ങളുടെ മനസ്സിനെ ഒന്ന് നിയന്ത്രിക്കാൻ വേണ്ടി പറ്റുന്ന അല്ലേ. ചെറിയൊരു വേദന ഇങ്ങനെ തോന്നിയാൽ മതി, നമ്മളെ നിസ്കാരമൊക്കെ എന്തൊരു ഇഖ്ലാസോട് കൂടിയൊക്കെയാണ് നിങ്ങൾ. ചെറിയൊരു വേദന വന്നാൽ മതി, നമ്മൾ നന്നാവും. പ്രാർത്ഥന ഉണ്ടാവും, നിസ്കാരം ഒക്കെ നമ്മളെ. പിന്നെ ഒരു പ്രാസംഗികന്റെ പ്രസംഗത്തിൽ ഞാൻ കണ്ടേ, ഇങ്ങനെ നമ്മളെ വീട്ടില് വലിയ സ്വീകരണ മുറി ഉണ്ടാക്കുക, അവ മക്കള് ചോദിക്കും എന്തിനാ ബാപ്പ അത്ര വലിപ്പത്തില്. അതൊന്നും അല്ല, നമ്മളൊക്കെ മരിക്കുമ്പോഴേ ഈ അയലോക്കത്തെ പെണ്ണുങ്ങളൊക്കെ വന്നിട്ട് നിസ്കരിക്കാൻ പറ്റൊരു സ്ഥലം ഉണ്ടായിക്കോട്ടെ. ഒരു പേടിയായി, അത് മരിച്ചുമ്പോ നിസ്കരിക്കാനുള്ള സ്ഥലല്ലേ. ബാത്റൂം ഉണ്ടാക്കുമ്പോ വലിയ ബാത്റൂം, ഒരു ബാത്റൂം എന്തിനാ ബാപ്പ അത്ര വലിയ ബാത്റൂം. ഒന്നുമല്ല, ആരെങ്കിലൊക്കെ മരിച്ചാല് അപ്പം പിന്നെ കമ്പിപ്പാരക്ക് പായണ്ടല്ലോ. നമ്മളൊക്കെ നാട്ടിലാള് മരിച്ചാല് അപ്പൊ കാണാം കമ്പിക്കും പിക്കാസിനും പായണ്. അപ്പൊ പിന്നെ തച്ചൊല്ലാണെന്ന് തോന്നും. അല്ല, റൂമിന് ഓട്ടുണ്ടാക്കാനാ. കുളിപ്പിക്കുമ്പോഴേ വെള്ളം പുറത്ത് കളയാൻ വേണ്ടി. അപ്പൊ ആദ്യം കുളിപ്പിക്കാൻ പറ്റിയ നല്ലൊരു ബാത്റൂം വൃത്തിലുണ്ടായിക്കോട്ടെ. എന്തിനാ അത്ര വലിയ ബാത്റൂം? ഒന്നുമല്ല, ആരെങ്കിലൊക്കെ മരിക്കുമ്പോ കുളിപ്പിക്കാലോ. അപ്പൊ പേടിണ്ടോ? ഒന്നും വേണ്ട. ഒരു മൂന്ന് കഷ്ണം കഫൻ ചെയ്യാനുള്ള തുണി വാങ്ങിയിട്ടേ നമ്മളെ വീടിന്റെ ആ സ്വീകരണ മുറിയിലെ ഷോക്കേസ് ഉണ്ടല്ലോ, ആ ഷോക്കേസിൽ ഇങ്ങനെ വെക്കുക. കവറിലൊന്നിടരുത്. ആ തുണി ഇങ്ങനെ കെട്ടിയിട്ട് മൂന്ന് കഷ്ണം, അഥവാ നമ്മളൊക്കെ മരിക്കുകയാണെങ്കിൽ നട്ടപ്പാതിലേക്ക് ടെക്സ്റ്റൈൽസാറെ പോയി കൊട്ടി വിളിക്കണ്ടല്ലോ. ഒരു എന്തായാലും വേണ്ടി വരുമോ, അത് അവിടെ വാങ്ങി വെക്കുക.
ആരെങ്കിലൊക്കെ വന്നാ എന്താണ് മക്കള്, എന്താണ്, ഒന്നുമില്ലടാ, നമ്മളാരെങ്കിലൊക്കെ മരിക്കുമ്പോ കഫൻ ചെയ്യാനുള്ള തുണിയാണ്. അല്ലാ മരിക്കുവല്ലേ, ഒരു പേടിയേക്കാണ്. വിരുന്നാടൊക്കെ വന്നുകാണ്ട് ടിവിന്റെ മുമ്പേക്ക് കസേര വലിച്ചിട്ട് സിനിമയും സീരിയലും കണ്ടുകൊണ്ടിരിക്കുമ്പോ എന്താ ഇപ്പൊ തുണി, അതൊന്നും അല്ല, അതിപ്പോ മരിക്കുമ്പോഴേ മയ്യത്ത് കഫൻ ചെയ്യാനുള്ള തുണി എന്ന് പറഞ്ഞു നോക്കണ്ടി. ടിവിന്റെ മുമ്പ് നിന്ന് കസേര കാണാൻ അപ്പത്തേക്കും തിരിയണം. അല്ല ഇവിടെ ഇപ്പൊ മയക്കെ ഉണ്ടോ, എന്താ ഇപ്പൊ കാലാവസ്ഥയൊക്കെ സുഖല്ലേ, എന്താണല്ലേ, പിന്നെ ടിവിയും വേണ്ട സിനിമയും വേണ്ട, പേടിയാണ്. ഞാൻ ഒരിക്കൽ സൗദി അറേബ്യയിൽ നിന്ന് പോരുന്ന സമയത്ത് എല്ലാരും ഭക്ഷണമൊക്കെ കഴിച്ചു കണ്ട് ആ വലിയ സ്ക്രീനിൽ സിനിമ കണ്ടുകൊണ്ടിരിക്കും. അതിന്റെ ഇടക്ക് വിമാനം ഒന്ന് കുലുങ്ങി, അപ്പത്തൊക്കെ ഓഫാക്കി, എല്ലാരും ബെൽറ്റ് കെട്ടിയിരുന്ന്. കുറച്ച് കഴിഞ്ഞപ്പോ കുലുക്കം കുറച്ചും കൂടി കൂടി, ആകെ നിശബ്ദമായി വിമാനത്തിനുള്ളില്, ഒരാളും മുണ്ടുന്നില്ല, കുറച്ച് കുട്ടികൾ മാത്രം നൂലൊലിച്ചിട്ടുണ്ട്, വേറെ ഒരൊച്ചയില്ല. ഇതിങ്ങനെ പിന്നെ പിന്നെ കുലുക്കം ഇങ്ങനെ കൂടുക, അതിൽ ഏതോ ഒരു എയർ ഹോസ്റ്റസ് വന്നുകൊണ്ട് ആൾക്കാരെ സമാധാനിപ്പിക്കാൻ വേണ്ടി ഒരു ഹിന്ദി സിനിമ ഇട്ട് പടച്ചോനെ പെൺകുട്ടി ആയുസിന്റെ നീളം കൊണ്ടാണ് കഴിച്ചതായത്. എല്ലാരും പാടെ കൂടി ഓളെ തലേക്കും ചാടിയിട്ട് എന്താ ഓഫാ കഴിയെന്നൊക്കെ പറഞ്ഞാണ് തെറിയൊക്കെ. അതുവരെ സിനിമ കണ്ടിരിക്കും, ഒരു പേടിയില്ലേ. പക്ഷെ വിമാനം കണ്ടിട്ട് കുലുങ്ങിയപ്പോളേ പിന്നെ അവർക്ക് സിനിമയും വേണ്ട, പാട്ടും വേണ്ട, ഒരു വസ്തു വേണ്ട. അത് റസൂല് പറഞ്ഞു, നിങ്ങൾ മരണത്തെക്കുറിച്ച് കൂടുതൽ ഓർക്കി. ഏറ്റവും ബുദ്ധിമാനായ മനുഷ്യൻ പ്രവാചകനോട് ചോദിച്ചില്ലേ ആരാ റസൂല് ഏറ്റവും ബുദ്ധിമാനായ മനുഷ്യൻ, പ്രവാചകന്റെ മറുപടി എന്താ, നിങ്ങള് മരണത്തെക്കുറിച്ച് ധാരാളമായി ഓർമ്മിക്കുകയും മരണത്തിനു ശേഷമുള്ള ജീവിതത്തിനു വേണ്ടി ഒരുങ്ങി നിൽക്കുകയും ചെയ്യുന്നവനാണ് ബുദ്ധിമാൻ. ആ ബുദ്ധി നമുക്കെല്ലാവർക്കും വളർത്തും. നോക്കിയാൽ ഇന്ന് വൈകുന്നേരം ടി വി തുറന്നപ്പോ കണ്ടെന്താ നിങ്ങള്, ഉച്ചക്ക് ഒരു മണിക്ക് കുളിക്കാൻ വേണ്ടി പുഴയിലിറങ്ങിയ മൂന്ന് കുട്ടികള് മുങ്ങി മരിച്ചിരുന്നു. രണ്ടാളെ ബോഡി ഞാൻ പോന്നപ്പോ കിട്ടി, പിന്നെ കിട്ടിയെനിക്ക് അറിയില്ല എന്താ പറയുക. ഇന്ന് ഉച്ചക്ക് പെരയിന്ന് പോന്ന കുട്ടികളാ, വൈകുന്നേരം 4 മണിക്ക് ആ വീട്ടിലേക്ക് എത്തിയത് എന്താ നിങ്ങള്, വെറുങ്ങലിച്ച മയ്യത്താണ്. ഇത്രയുള്ളൂ, ആരതും ആരതും ഈ ലോകത്തിലെ ജീവിതത്തോളം അനിശ്ചിതത്വം നിറഞ്ഞ ഒരു സംഗതി വേറല്ല. എപ്പോഴും എവിടെ വെച്ചും എന്തും സംഭവിക്കാം. ഇങ്ങനെ അർമാദിച്ച് ടൂറ് പോയി ആസ്വദിച്ച് ഇഷ്ടം പോലെ പണം മുടക്കി സ്വർഗതുല്യമായി ജീവിക്കുന്ന വീടുകളിലെ ഇടക്കിടക്ക് ഒരു മരണചിന്ത, ഒരു ആശുപത്രിക്കൊന്ന് പോയി കാണുക, കോഴിക്കോട് മെഡിക്കൽ കോളേജിന്റെ ക്യാൻസർ വാർഡൊക്കെ ഒന്ന് കാണുക, ഒരു ഡയാലിസിസ് മെഷീന്റെ മുമ്പിൽ കിടക്കുന്ന ഒരാളുടെ സങ്കടം ഒന്ന് കാണുക, അതൊക്കെ കാണുമ്പോ നമ്മുടെ വീട്ടിലുള്ളവർക്ക് ഒരു ഒതുക്കുണ്ടാവും. ഇങ്ങനെ നായ പോരല്ലോ അല്ലെ, നമുക്ക് നമ്മുടെ സ്വർഗത്തിലേക്കുള്ള യാത്ര ഒന്നുകൂടി എളുപ്പമാക്കും ഇത്തരം പ്രവർത്തനങ്ങൾ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ എല്ലാവരെയും അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് ചേർക്കുമാറാവട്ടെ. തിന്മകൾ നിറഞ്ഞ ഈ ലോകത്ത് നന്മയുടെ വഴിയിൽ നമ്മുടെ കുടുംബത്തെ ചേർത്തു പിടിച്ച് സഞ്ചരിക്കാൻ അള്ളാഹു നമുക്ക് ഈമാനും ഇഖ്ലാസും പ്രദാനം ചെയ്യുമാറാവട്ടെ. ഒരാളുപോലും നരകത്തിന്റെ വിറകാവാതെ നമ്മുടെ കുടുംബത്തെ സ്വർഗത്തിന്റെ വഴിയെ കൊണ്ടുപോകാനുള്ള ഇഖ്ലാസും ഈമാനും തൗഫീഖും അള്ളാഹു നമുക്ക് എല്ലാവർക്കും പ്രദാനം ചെയ്യുമാറാവട്ടെ. സഹിക്കാൻ കഴിയാത്ത മാരകമായ രോഗങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മളെയൊക്കെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. താങ്ങാൻ കഴിയാത്ത വേദനകളിൽ നിന്ന് അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. ആളുകൾക്ക് മുമ്പിൽ അപമാനഭാരം കൊണ്ട് തലകുനിഞ്ഞു പോകുന്ന കട ബാധ്യതകളിൽ നിന്ന് അള്ളാഹു നമ്മളെയൊക്കെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. തൗബ ചെയ്യാൻ പോലും സമയം കിട്ടാത്ത പെട്ടെന്നുള്ള മരണങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. മരണപ്പെട്ടുപോയ നമ്മുടെ മാതാപിതാക്കൾക്ക് അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും പ്രദാനം ചെയ്യട്ടെ. ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കളെ പൊന്നുപോലെ നോക്കുന്ന മക്കളാവാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകുമാറാവട്ടെ. നമ്മുടെ മക്കളെ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന, നമ്മൾ തളർന്നു പോകുമ്പോൾ നമുക്ക് താങ്ങാവുന്ന സ്വാലിഹായ മക്കളായി നമ്മുടെ മക്കളെ അള്ളാഹു മാറ്റിത്തരുമാറാവട്ടെ. റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറത്തി ഹസനതൻ വഖിന ആദാബന്നാർ വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മാഇൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അസ്സലാമു അലൈക്കും.